हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा हरे कृष्णा। हरे कृष्णा। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। नमां विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिति नामिने। नमस्ते सरस्वते देवे गौरवाणी चारिणि निर्विशेषशून्यवादि पाश्चात्यदेशतारिणि। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे कृष्णा। हरे कृष्णा माता जी. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മള് ഭക്തി സദാചാറില് ഏത് ആചാര്യനെ കുറിച്ചാണ് പഠിക്കുന്നത്? ഗൗര കിഷോരദാസ് ബാബാജി. ഗൗര കിഷോർദാസ് ബാബാജി മഹാരാജ്. അദ്ദേഹം ആരാണ്? ആരുടെ ഗുരുവാണ്? ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെയാണോ? ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ഗുരു. അതായത് നമ്മളെ പ്രഭുപാദരുടെ ഗുരുവിന്റെ ഗുരുവാണ് ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ്. ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ് ഇദ്ദേഹത്തിന് ആകെ ഒരു ശിഷ്യനെ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരേ ഒരു ശിഷ്യനാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി. അദ്ദേഹം ബാബാജിയാണ്. ബാബാജി എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് അങ്ങ് റിനൻസിയന്റ് ആയിട്ടുള്ള, അതായത് മൊത്തത്തിൽ വൈരാഗ്യമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. എല്ലാത്തിനും ഭൗതികമായിട്ടുള്ള ഒന്നിലും ഒരു ആസക്തി ഇല്ലാതെ ഭൗതികമായിട്ടുള്ള ഭയങ്കര വ്യത്യസ്തമായിട്ടാണ് ജീവിക്കുന്നത്. സാധാരണ മനുഷ്യരിൽ നിന്ന് ഒരുപാട് ഭൗതികമായിട്ട് ഒന്നിലും ഒരു ആസക്തി ഇല്ലാതെ ജീവിക്കുന്നതാണ് ബാബാജിമാർ. ഈ ലോകത്തിലേ അല്ല, അവര് നിത്യമായിട്ട് ഈ ഭൂമിയിൽ ഉണ്ടെങ്കിൽ പോലും നിത്യമായിട്ട് എവിടെയാണ്? നിത്യമായിട്ട് അങ്ങ് ആധ്യാത്മിക ലോകത്തില് അവിടെ ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ഈ ഭൂമിയിൽ നിൽക്കുന്നു എന്ന് തോന്നും, പക്ഷെ അദ്ദേഹം എപ്പോഴും ആ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ പ്രണാം മന്ത്രം. കൃഷ്ണ. മാതാജി സ്ക്രീൻ കാണുന്നുണ്ടോ? കാണുന്നുണ്ട് മാതാജി. കാണുന്നുണ്ട്. ഷെയർ ചെയ്തിട്ടില്ലല്ലോ? ഷെയർ പോയല്ലേ? ഇപ്പൊ കാണുന്നുണ്ട്. ഷെയറിംഗ് ആവണുള്ളൂ മാതാജി. ഓക്കെ ശരിയായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മന്ത്രം. നമോ ഗൗരകിശോരായ സാക്ഷാത് വൈരാഗ്യമൂർത്തയെ വിപ്രലംബരസാംബോധേ പാദാംബുജായ തേ നമഃ. നമോ ഗൗരകിശോരായ. ഗൗര കിഷോരദാസ് ബാബാജി മഹാരാജ്, ആ വ്യക്തിത്വത്തെ നമ്മൾ നമസ്കരിക്കുകയാണ്, പ്രണാമം അർപ്പിക്കുന്നു, ആദരപൂർവം പ്രണാമം അർപ്പിക്കുന്നു. അദ്ദേഹം ആരാണ്? സാക്ഷാത് വൈരാഗ്യമൂർത്തയെ, യാഗത്തിന്റെ വ്യക്തിത്വമുള്ള വ്യക്തി. യാഗം വ്യക്തിത്വമായിട്ട് വരുമ്പോ അതാണ് ഗൗർ കിഷോർദാസ് ബാബാജി. അത്ര വൈരാഗ്യത്തോടെയാണ്, ഭൗതികമായിട്ട് ഒരു രീതിയിലും ഈ ഭൗതിക ലോകത്ത് ആയിട്ട് ഒരു ബന്ധമില്ലാതെ ജീവിക്കുന്ന വ്യക്തിയാണ് ഗൗർ കിഷോർദാസ് ബാബാജി. വിപ്രലംബ രസാംബോധേ, അദ്ദേഹം എപ്പോഴും വിപ്രലംബ ഭാവത്തിലാണ്. വിപ്രലംബ ഭാവം എന്ന് പറഞ്ഞാൽ രാധാകൃഷ്ണനുമായി വേർപിരിഞ്ഞ ആ ഭാവത്തിൽ തീവ്രമായ സ്നേഹവികാരമാണ്. രസാംബോധേ പാദാംബുജായ തേ നമഃ. ആ അദ്ദേഹത്തിന്റെ പാദാംബുജങ്ങളിൽ പ്രണാമം അർപ്പിക്കും. ത്യാഗത്തിന്റെ വ്യക്തിത്വമുള്ള ശ്രീല ഗൗര കിഷോർദാസ് ബാബാജി മഹാരാജ്
അതായത് ആരാണ്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ആത്മീയ ഗുരു. അദ്ദേഹത്തെ ഞാൻ ആദരപൂർവം പ്രണാമം അർപ്പിക്കുന്നു. എപ്പോഴും അദ്ദേഹം വേർപിരിയലിന്റെ, അതാണ് വിപ്രലംബ ഭാവം, കൃഷ്ണനോടുള്ള തീവ്രമായ സ്നേഹത്തിന്റെയും വികാരത്തിൽ ലയിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന്റെ ആദ്യകാല ജീവിതം നമുക്ക് നോക്കാം. ഇദ്ദേഹം ഒരു വൈശ്യ കുടുംബത്തിലാണ് ജനിച്ചത്. വംശീദാസൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ പേര്. വംശി നമ്മളെ വേണുവിന്റെ ഒരു ഓടക്കുഴലിനെ വംശി എന്ന് പറയാറുണ്ട്. അപ്പോ ഇദ്ദേഹം ബംഗ്ലാദേശില് ഫരീദ്പൂർ 1838 പത്മാ നദിയുടെ തീരത്ത് ഇവിടെയാണ് അദ്ദേഹം അവതരിച്ചത്. അപ്പൊ വൈശ്യ കുടുംബത്തിൽ ജനിച്ചു. വംശീദാസൻ എന്ന പേരിൽ അറിയപ്പെട്ടു. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ അക്കാലത്തെ ആചാരം അനുസരിച്ച്, അപ്പൊ 1838 എന്നൊക്കെ പറയുമ്പോ നേരത്തെ ഒരു 11 വയസ്സൊക്കെ ആവുമ്പോഴേ വിവാഹം കഴിക്കും. അങ്ങനെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം വിവാഹം കഴിച്ചു. പക്ഷെ വിവാഹം കഴിച്ചുവെങ്കിലും അദ്ദേഹം ഒരു വൈരാഗിയെ പോലെ തന്നെയായിരുന്നു. വിവാഹ ജീവിതത്തിൽ ഭൗതികമായിട്ട് ഒരുപാട് ആസക്തിയോടെ കൂടി അല്ല അദ്ദേഹം ജീവിച്ചത്. ഒരു വൈരാഗിയെ പോലെ തന്നെയാണ്. എന്നാൽ തന്റെ കടമകളെല്ലാം വളരെ, തന്റെ ഭാര്യയെ വളരെ തന്റെ കടമ എന്ന നിലയിൽ നല്ല രീതിയിൽ നല്ലൊരു ദമ്പതികളായിരുന്നു ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഭാര്യയും. പിന്നെ അദ്ദേഹം ജീവിച്ചിരുന്നത് ആ സമയത്ത് ചെറിയ ബിസിനസ് ഉണ്ടായിരുന്നു, കാർഷിക വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. അപ്പൊ ആ വരുമാനം കൊണ്ടാണ് അദ്ദേഹം തന്റെ ഭാര്യയെയും കുടുംബത്തെയും സത്യസന്ധമായി പരിപാലിച്ചത്. അപ്പൊ ശരിക്കും ഒരു ഐഡിയൽ കപ്പിൾ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഒരു വൈഷ്ണവൻ ജീവിക്കേണ്ടത്, ഒരു ഭക്തൻ ഗൃഹസ്ഥ ജീവിതം ജീവിക്കേണ്ടത്, അതിന് ഉത്തമ ഉദാഹരണമായിരുന്നു ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ്. അദ്ദേഹം വംശീദാസനായിരുന്നു. വംശീദാസനും അദ്ദേഹത്തിന്റെ ഭാര്യയും. എന്നാൽ അദ്ദേഹം വൈരാഗ്യ ഭാവത്തിലുമാണ്. 1849 അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചു. അപ്പൊ മരിച്ചത് ആ സമയത്ത് ഒരു പാൻഡമിക് ഉണ്ടായിരുന്നു. അങ്ങനെ അസുഖം വന്ന് മരിച്ചു പോയതാണ്. 29 വർഷത്തെ ദാമ്പത്യ ജീവിതം അവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ ഭാര്യ മരിച്ചു, കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം തന്റെ ഗൃഹസ്ഥ ജീവിതം ഉപേക്ഷിച്ചു. ഗൃഹസ്ഥ ജീവിതം ഉപേക്ഷിക്കുമ്പോ തന്റെ ബിസിനസ്സും എല്ലാം വെടിഞ്ഞു. തന്റെ വരുമാനവും എല്ലാം വൈഷ്ണവർക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും കൊടുത്തിട്ട് അദ്ദേഹം ഈ ഒരു ഗൃഹസ്ഥ ജീവിതം ഉപേക്ഷിച്ചു. നേരെ അദ്ദേഹം പോയത് ഭാഗവതദാസ ബാബാജി എന്ന് പറയുന്നത് ജഗന്നാഥദാസ ബാബാജിയുടെ ശിഷ്യനാണ്. ഇനി ആരാണ് ജഗന്നാഥദാസ ബാബാജി എന്ന് ആർക്കെങ്കിലും അറിയാമോ? ജഗന്നാഥദാസ ബാബാജി ആരാണ്? ഹരേ കൃഷ്ണ. IDC കോഴ്സ് അറ്റൻഡ് ചെയ്തവർക്ക് ഇത് അറിയാതിരിക്കണം. ജഗന്നാഥദാസ് ബാബാജി മഹാരാജ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ പിതാവ് ആരാണ്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ മഹാരാജിന്റെ പിതാവ് ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ഗുരുവാണ് ജഗന്നാഥദാസ് ബാബാജി മഹാരാജ്. ഓക്കെ, അപ്പൊ ജഗന്നാഥദാസ് ബാബാജി മഹാരാജിന്റെ മറ്റൊരു ശിഷ്യനാണ് ശ്രീ ഭാഗവതദാസ് ബാബാജി. അദ്ദേഹത്തിൽ നിന്നാണ് ശരിക്കും ദീക്ഷ എടുത്തത്. ഗൗരകിഷോർദാസ് ബാബാജി ദീക്ഷ എടുത്തത് ഭാഗവതദാസ് ബാബാജിയിൽ നിന്നാണ്. 30 വർഷത്തോളം ദീക്ഷ എടുത്തതിന് ശേഷം അദ്ദേഹം ദീക്ഷ എടുത്തു. പിന്നീട് അദ്ദേഹം ബാബാജി വേഷം ധരിക്കുകയാണ്. ബാബാജി വേഷം എന്ന് പറഞ്ഞാൽ അത്രയും വിരക്തനായിട്ട് ഒരു അവധൂതനെ പോലെയാണ്. മൊത്തം അതീന്ദ്രിയമായ ഭാവത്തിലാണ്, ഈ ഭൂമിയിലെ അല്ല ജീവിക്കുന്നത്. ആ ഒരു ഭാവത്തിലേക്ക് അദ്ദേഹം മാറും. അങ്ങനെ 30 വർഷത്തോളം വൃന്ദാവനത്തിൽ ഗിരിഗോവർദ്ധനം, നന്ദഗ്രാമം, രാധാകുണ്ഡം, സൂര്യകുണ്ഡം, റാവൽ, ഗോകുൽ ഈ സ്ഥലങ്ങളിലെല്ലാം ഭജന നടത്തുകയായിരുന്നു. 30 വർഷം അദ്ദേഹം ഭജനക്രിയയിലായിരുന്നു. നാമജപം.
വൃക്ഷങ്ങളുടെ ചുവട്ടിലിരുന്ന് ഇങ്ങനെ വൃന്ദാവന ധാമത്തിൽ നാമം ജപിച്ചുകൊണ്ടേയിരുന്നു. കൂടാതെ അദ്ദേഹം ഭക്തന്മാരുമായിട്ട്, വലിയ ഭക്തന്മാരുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് സംഘം ചേരുകയും ചെയ്യും. ഇദ്ദേഹം അത്രയും നാമത്തിൽ ലയിച്ചിരിക്കുകയാണ്. ഇദ്ദേഹം ഇങ്ങനെ ആ കാടുകളിലൂടെ, വൃന്ദാവനത്തിലെ വനങ്ങൾ തോറും ഇങ്ങനെ പോകുമ്പോ ചിലപ്പോ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വസ്ത്രം കാണില്ല. അദ്ദേഹം ഇങ്ങനെ അതീന്ദ്രിയ ഭാവത്തിൽ, ആ രാധാകൃഷ്ണ വിപ്രലംബ ഭാവത്തിൽ, രാധാകൃഷ്ണനെ വേർപിരിഞ്ഞ ഭാവത്തിൽ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നാമം ജപിച്ചുകൊണ്ട് പോവുകയാണ്. അദ്ദേഹം പോലും അറിയുന്നില്ല തന്റെ ശരീരത്തിലുള്ള വസ്ത്രം താഴെ പോയി എന്ന് അറിയാതെയാണ് അദ്ദേഹം ഇത്രയും അതീന്ദ്രിയ ഭാവത്തിൽ ഭഗവാനെ ഓർത്ത് നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വളരെ വൈരാഗ്യ ഭാവത്തിലാണ്. ഒന്നിലോടും ഭൗതികമായിട്ട് ഒന്നിലും ഒരു ആസക്തി ഇല്ലാതെ രാധേ രാധേ എന്ന് നാമം ജപിച്ച് ഹരേ കൃഷ്ണ മഹാമന്ത്രവും അദ്ദേഹം ആ ഒരു ഭാവത്തിൽ വരുമ്പോ രാധേ രാധേ എന്ന് കരഞ്ഞുകൊണ്ട് വിളിക്കും. അതാണ് അദ്ദേഹത്തിന്റെ ഭാവം. അങ്ങനെ ഏകാന്തതയിൽ ഇരുന്ന് അദ്ദേഹം ദിവസവും എത്ര നാമം ജപിക്കും? 128 മാല എല്ലാ ദിവസവും നാമം ജപിക്കും. ഈ 128 മാല ഇരുന്ന് നാമം ജപിക്കും. കൂടാതെ അദ്ദേഹം അതീന്ദ്രിയ ഭാവത്തില് കരഞ്ഞുകൊണ്ട് നാമം ഭജനം ചെയ്യും, നാമം കീർത്തനം ചെയ്യും. അത് കീർത്തനം ചെയ്യുമ്പോൾ എണ്ണുന്നില്ലെങ്കിലും 64 മാലയോളം അദ്ദേഹം അത്രയും നേരം കീർത്തനം ചെയ്യും. അത്രയും ഭാവത്തിലാണ് ഈ 30 വർഷം തന്റെ ഗൃഹസ്ഥ ജീവിതമൊക്കെ അവസാനിപ്പിച്ച് ഭാര്യയെ വേർപെട്ടപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം ദീക്ഷ എടുത്തിട്ട് 30 വർഷത്തോളം വൃന്ദാവനത്തിൽ ഇരിക്കുകയാണ്. അപ്പൊ വൃന്ദാവനത്തിലാകുമ്പോൾ തന്നെ അദ്ദേഹം വലിയ ഉയർന്ന വൈഷ്ണവന്മാരുമായിട്ട് സ്വരൂപ്ദാസ് ബാബാജി, ചൈതന്യദാസ് ബാബാജി മഹാരാജ്, അങ്ങനെ ഇതുപോലെ അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭാഗവതദാസ് ബാബാജി മഹാരാജുമായിട്ട് എല്ലാം അദ്ദേഹം സമ്പർക്കം ചെയ്യുമായിരുന്നു. ഇദ്ദേഹം എവിടുന്നാണ് ഈ വസ്ത്രങ്ങളൊക്കെ ലഭിക്കുന്നതെന്ന് അറിയോ? നമ്മളിത് നേരത്തെ കേട്ടിട്ടുണ്ട്. ഇദ്ദേഹം ഏത് വസ്ത്രമാണ് ഉപയോഗിക്കുന്നത്? അദ്ദേഹത്തിന് വസ്ത്രം കിട്ടുന്നത് എവിടുന്നാണ്? അദ്ദേഹം ഉപയോഗിക്കുന്നത് തന്റെ വസ്ത്രങ്ങളെല്ലാം ഈ ശ്മശാനത്തില് ശവത്തിന് ഉപയോഗിച്ചതും അവിടുന്ന് ഉപയോഗിച്ച് എടുത്ത് കളഞ്ഞതുമായിട്ടുള്ള വസ്ത്രങ്ങളാണ് അദ്ദേഹം വസ്ത്രമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ അത്രയും ഡിറ്റാച്ച്ഡ് ആണ്. അങ്ങനെ യമുനാ തീരത്ത്, വൃന്ദാവനത്തിലെ യമുനാ തീരത്ത് ഈ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ അതീന്ദ്രിയ ഭാവത്തിൽ പോകുന്നത്. ചിലപ്പോൾ അദ്ദേഹത്തിന് നാമം ജപിക്കാനായിട്ട് മാല കയ്യിൽ നിന്ന് പോവും. അത് അദ്ദേഹം അറിയത്ത് പോലുമില്ല. അത്ര ഭാവത്തിലിരിക്കുകയാണ്. അപ്പൊ മാല പോയി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം വീണ്ടും മാല ഉണ്ടാക്കാനായിട്ട് ചിലപ്പോ ഈ തുണി എല്ലാരും ഉപേക്ഷിച്ച ഈ തുണിയിൽ നിന്നായിരിക്കും അദ്ദേഹം ഇങ്ങനെ കെട്ടി മാല ഉണ്ടാക്കുന്നത്. ഇനി അദ്ദേഹം ഉപയോഗിക്കുന്നത്, അദ്ദേഹം കഴിക്കുന്നതോ ചിലപ്പോൾ ഈ യമുനാ തീരത്ത് അല്ലെ രാധാകുണ്ഡത്തിലുള്ള അവിടെ അടിഞ്ഞു കിടക്കുന്ന ചെളിയായിരിക്കും അദ്ദേഹം കഴിക്കുക. ഈ ചെളി കഴിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ ചിലർ ചോദിക്കും, അങ്ങ് എന്തിനാണ് ഇങ്ങനെ ഇത് കഴിക്കുന്നത്? തന്റെ ഇന്ദ്രിയത്തിനെ നിയന്ത്രിക്കാനാണ്. എന്റെ മനസ്സ് ചിലപ്പോ പറയും ഭഗവാൻ അർപ്പിക്കാതെ ആഹാരം കഴിക്കാമെന്ന്. അപ്പൊ ആ മനസ്സിനെയും ഇന്ദ്രിയത്തെയും ശിക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് കഴിക്കുന്നത്. നമ്മളെല്ലാം ഇന്ദ്രിയങ്ങളുടെ അടിമയായി കിടക്കാൻ. അപ്പൊ ഇന്ദ്രിയത്തിനെ ശിക്ഷിക്കുകയാണ് ഇതുപോലെയുള്ള ബാബാജി മഹാരാജൊക്കെ. അപ്പൊ അത്ര ഭാവത്തില് ഒന്നിലും ആഹാരം കഴിക്കുന്നത് പോലും, ഇനി അഥവാ കുക്ക് ചെയ്ത് ഭഗവാനെ ഓഫർ ചെയ്ത് കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന കുടം, അത് ആരെങ്കിലും വൃന്ദാവനത്തിലെ വ്രജവാസികൾ ആരെങ്കിലും ഉപയോഗിച്ച് പൊട്ടിപ്പോയ കുടങ്ങൾ എവിടുന്നേലും കിട്ടും. അപ്പൊ അതിന്റെ ഒരു ചെറിയ പീസ് വല്ലതും ആയിരിക്കും കിട്ടുക, ഏതെങ്കിലും ഒരു കഷ്ണമായിരിക്കും കിട്ടുക. അതിനകത്ത് അദ്ദേഹം കുറച്ച് പച്ചക്കറി വല്ലതും ഉണ്ടെങ്കിൽ ആ പൊട്ടിയ കഷ്ണത്തിൽ എത്ര കൊള്ളുവോ അത്ര മാത്രം പച്ചക്കറികൾ വെച്ച് അദ്ദേഹം വിറക്, അത് ധാമിലെ തന്നെ വിറക്, ആ ധാമിലെ മണ്ണായിരിക്കണം, അങ്ങനെ അദ്ദേഹം ഭഗവാനെ അർപ്പിച്ച അത് കുക്ക് ചെയ്ത് പാകം ചെയ്ത് ഭഗവാനെ അർപ്പിച്ചിട്ടാണ് കഴിക്കുന്നത്. അത്ര വിരക്തി
ഭാവത്തിലാണ് ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ്. ശ്രീല രൂപ രഘുനാഥയുടെ ത്യാഗത്തിന്റെ മൂർത്തമായ രൂപമായിരുന്നു ഗൗർ കിഷോർദാസ് ബാബാജി. അപ്പൊ അദ്ദേഹം ത്യാഗത്തിന് ഒരു ആൾ രൂപമുണ്ടെങ്കിൽ രൂപ രഘുനാഥ ഗോസ്വാമിമാരുടെ ത്യാഗം എന്താണോ അതിന്റെ ആൾ രൂപമാണ് ഗൗർ കിഷോർദാസ് ബാബാജി. അദ്ദേഹം ചിലപ്പോൾ ഗംഗാജലത്തിൽ ഉണങ്ങിയ അരിയോ ഗംഗയുടെ തീരത്ത് നിന്ന് കുറച്ച് ചെളിയോ കലർത്തി കഴിച്ചു. അപ്പൊ ഗംഗാ നദി എന്ന് പറയുമ്പോൾ അങ്ങ് നവദ്വീപിലിടെ ഇതിനുശേഷം ഇദ്ദേഹം പോകുന്നുണ്ട്. അപ്പൊ അവിടെ ചെന്നാലും ഇതുപോലെ തന്നെ നവദ്വീപിൽ ചെല്ലുമ്പോഴും ആ ഗംഗാ തീരത്തിലുള്ള ഈ ചെളിയൊക്കെയാണ് കലർത്തിയാണ് അദ്ദേഹം കഴിക്കുന്നത്. മറ്റു ചിലപ്പോൾ അദ്ദേഹം വ്രജവാസികളിൽ നിന്ന് മധുകരിയെ സ്വീകരിച്ചു. നിരസിച്ച മൺപാത്രത്തിൽ നിന്നാണ് അദ്ദേഹം കുടിച്ചതും അദ്ദേഹം വേവിച്ചു കഴിച്ചതും. അതുപോലെ ഏകാദശി ദിവസം എന്താണ്, ഒരു തുള്ളി വെള്ളം പോലും കഴിക്കില്ല. അദ്ദേഹം നിർജ്ജല ഏകാദശിയാവും എടുക്കുക. എല്ലാ ഏകാദശിക്കും നിർജ്ജല ഏകാദശി എടുക്കും. പൂർണ്ണമായും വേർപിരിഞ്ഞ അദ്ദേഹം ഗംഗാനദിയുടെ തീരത്തിൽ അവശേഷിച്ച മൃതദേഹങ്ങളിൽ നിന്ന് വലിച്ചെറിയപ്പെട്ട തുണി കൊണ്ട് ശരീരം മറയ്ക്കാൻ ഉപയോഗിച്ചു. അപ്പൊ ശവത്തിന് ഉപയോഗിച്ച തുണിയാണ് അദ്ദേഹം വസ്ത്രമായിട്ട് ഉപയോഗിക്കുന്നത്. ലൗകികരായ ആളുകൾ ഭൗതികമായ ആഗ്രഹങ്ങളുമായി അദ്ദേഹത്തെ സമീപിക്കുന്നത് തടയാൻ അദ്ദേഹം ഒരിക്കൽ പുളിയ ധർമ്മശാലയിലെ ശൗചാലയത്തിൽ 6 മാസം താമസിച്ചു. അപ്പൊ ഇദ്ദേഹം ഇത്രയും ഒരു പരമഹംസയാണ്. അപ്പൊ ഈ പരമഹംസയായിട്ടുള്ള വ്യക്തി, ഭഗവാനെ അത്രയും അടുത്തറിയുന്ന വൈരാഗിയായിട്ടുള്ള ഒരു അവധൂതയായിട്ടുള്ള പരമഹംസയായിട്ടുള്ള വ്യക്തി എന്ന് അറിയുമ്പോൾ ഭൗതിക ആൾക്കാര് അവരുടെ ഐശ്വര്യം കിട്ടാനായിട്ട് ഇദ്ദേഹത്തെ സമീപിക്കും. അപ്പൊ ഇവരുടെ ശല്യം സഹിക്കവയ്യാതെ ഇദ്ദേഹം എവിടെ പോയാണ് നാമം ജപിക്കുന്നത്? ശൗചാലയത്തിൽ, ടോയ്ലറ്റിൽ പോയിട്ടാണ് അദ്ദേഹം നാമം ജപിക്കുന്നത്. ടോയ്ലറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത്ര അസഹനീയമായിട്ടുള്ള ഗന്ധം ഉള്ള സ്ഥലമാണ്. എന്നാലും അദ്ദേഹം അവിടെ ഇരുന്ന് 6 മാസക്കാലം അവിടെ ഇരുന്ന് നാമം ജപിക്കാൻ ആരെയും കയറാൻ സമ്മതിക്കില്ല. അപ്പോ നാമജപം, അതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കാം? നാമജപം എന്ന് പറഞ്ഞാൽ നമ്മൾ പുറമേ ഉള്ള സാഹചര്യം നമ്മൾ ആ ലയിച്ച് നാമം ജപിക്കുമ്പോൾ അതൊന്നും ബാധിക്കുന്നില്ല. നമ്മളെ പോലെയുള്ള സാധകരാകുമ്പോ പുറമേ ഉള്ള കാര്യങ്ങൾ നമ്മളെ ഒരുപാട് ബാധിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അത്രയും ലയിച്ചാണ് നാമം ജപിക്കുന്നത്. മറ്റുള്ള ഭൗതികമായിട്ടൊന്നിലും ഒന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. ആ ഒരു സ്ഥലത്ത് ഇരിക്കുന്നുവെങ്കിലും അദ്ദേഹം അത്രയും ലയിച്ച് നാമജപത്തിൽ ഇരിക്കുന്നു. അതാണ് പരിത്യാഗം എന്ന് പറയുന്നത്. ഇത് സാധാരണ ജനങ്ങൾക്ക് അത് റിലേറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ? അതാണ് അതീന്ദ്രിയ ഭാവത്തിലാണ് അദ്ദേഹം ബാബാജി മഹാരാജ്. പബ്ലിക് ടോയ്ലറ്റില് ചിലപ്പോ ആൾക്കാര് വന്ന് അവിടെ കൊട്ടുമ്പോ അദ്ദേഹം കേട്ടില്ല, എല്ലാവരുടെ അടുത്തും പോവാൻ പറയും. അങ്ങനെ അദ്ദേഹം അവിടെ തന്നെ ഇരുന്ന് നാമം ജപിക്കും. പുണ്യധാമത്തിലെ ഓരോ വ്യക്തിയെയും, പശുവിനെയും, മൃഗങ്ങളെയും, പക്ഷികളെയും, വൃക്ഷങ്ങളെയും, വള്ളിച്ചെടികളെയും, പ്രാണികളെയും, ഉറുമ്പിനെയും അദ്ദേഹം ബഹുമാനിക്കുന്നു. അപ്പൊ വൃന്ദാവന ധാം അല്ലെങ്കിൽ നവദ്വീപ് ധാമില് പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാ ജീവജാലങ്ങളും ഭഗവാനിൽ അത്ര അടുത്ത ജീവജാലങ്ങളാണ്. നമ്മളെല്ലാരും കുമ്പിടേണ്ടതാണ്. അത്രയും, കാരണം അവിടുത്തെ പക്ഷികൾ പോലും അത്രയും ഭഗവാന് പ്രിയപ്പെട്ടവരായിട്ടുള്ളവർ മാത്രമേ ഈ ധാമിൽ ജനിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ധാമിലുള്ള എല്ലാ വ്യക്തികളെയും, പശുക്കളെയും, മൃഗങ്ങളെയും, പക്ഷി, വൃക്ഷ, ലതാദികൾ, പ്രാണികൾ, ഉറുമ്പ്, ഇതിനെല്ലാം ബഹുമാനിക്കുന്നു. കൂടാതെ അദ്ദേഹം എല്ലാ ദിവസവും രാധാകൃഷ്ണന്മാർക്ക് പുഷ്പമാല ഉണ്ടാക്കുമായിരുന്നു. വൃന്ദാവനത്തിൽ രാധയ്ക്കും കൃഷ്ണനുമായി അടുപ്പമുള്ള സേവനങ്ങൾ അർപ്പിച്ച് 30 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം നവദ്വീപ് ധാമം കാണാൻ അതായത് ഭഗവാനിൽ നിന്ന് പ്രചോദനം കിട്ടി. ഇദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗ്രഹമായിരുന്നു ഇത്രയും വലിയ ഭക്തന്മാരൊക്കെ തന്റെ ധാമിൽ എത്തണമെന്ന്. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രചോദനം കൊണ്ട് നമ്മുടെ ഭാഗവതദാസ് ബാബാജി മഹാരാജ്, അതായത് ഗൗർ കിഷോർദാസ് ബാബാജിയുടെ ഗുരു ഒരിക്കൽ ഗൗർ കിഷോർദാസ് ബാബാജിയുടെ അടുത്ത് നവദ്വീപിൽ വരാനായിട്ട് വിളിക്കും. അപ്പൊ എങ്ങനെ നവദ്വീപിൽ വരാൻ വിളിക്കുന്നത്? അവിടെ ചൈതന്യ മഹാപ്രഭുവിന്റെ ആവിർഭാവം നടന്ന സ്ഥലം നവദ്വീപില്
ആ സമയത്ത് കണ്ടുപിടിക്കുകയും അങ്ങനെ അവിടെ വലിയൊരു ആഘോഷം നടത്തുകയും ചെയ്യും. അപ്പൊ ആ ആഘോഷത്തിൽ പങ്കുചേരാനായിട്ട് ഈ നമ്മുടെ ഭാഗവതദാസ് ബാബാജി മഹാരാജ് ഗൗർ കിഷോർ ദാസിനെ അവിടെ വിളിക്കുകയാണ്. അപ്പൊ ഗൗർ കിഷോർ ദാസ് ബാബാജി അവിടെ ചെല്ലുന്നു. അപ്പോഴാണ് ജഗന്നാഥ് ദാസ് ബാബാജിയെ മഹാരാജിനെ കാണുന്നത്. അപ്പൊ ജഗന്നാഥ് ദാസ് ബാബാജി മഹാരാജ് ആദ്യമായിട്ടാണ് ഗൗർ കിഷോർ ദാസ് ബാബാജിയെ കാണുന്നത്. അപ്പൊ ജഗന്നാഥ് ദാസ് ബാബാജി ചോദിക്കും, നീ ഗൗർ കിഷോർ ദാസ് അല്ലേ? പറഞ്ഞ അതെ മഹാരാജ്, ഞാൻ ഗൗർ കിഷോർ ദാസ്, അങ്ങ് ജഗന്നാഥ് ദാസ് ബാബാജി അല്ലേ എന്ന് ചോദിക്കും. അങ്ങനെ രണ്ടുപേരും നമസ്കാരം അർപ്പിക്കും. നമസ്കാരം അർപ്പിച്ചതിന് ശേഷം ഇദ്ദേഹം ചോദിക്കും, എങ്ങനെയുണ്ട് നിന്റെ നാമജപമൊക്കെ? നാമജപമൊക്കെ നന്നായിട്ട് നടക്കുന്നോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇദ്ദേഹം പറയും, ഇല്ല, എന്റെ നാമജപം അത്ര നല്ലതല്ല. 30 വർഷം വൃന്ദാവന ധാമിൽ മൊത്തം ഭജന ശിരോമണിയാണ്. ഭജന ശിരോമണി എന്ന് പറയും. ഭജന ശിരോമണി എന്ന് പറയുമ്പോൾ ഇദ്ദേഹം ഫുൾ ടൈം ഭജനയിലാണ്. ഈ ബാബാജി അങ്ങനെ പ്രീച്ചിങ്ങിന്, പ്രചരണത്തിന് പോവാറില്ല. അദ്ദേഹം അങ്ങനെ പ്രചരണം ചെയ്യാനോ അത് പ്രാക്ടീസ് ചെയ്യാനോ ഒന്നും പോകുന്നില്ല. 24 മണിക്കൂറും നാമജപം മാത്രം, അതിൽ തന്നെ ലയിച്ചിരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. വേറെ ഒന്നിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. അങ്ങനെയുള്ള വ്യക്തി പറയുകയാണ്, എന്താണ് പറയുന്നത്? എന്റെ നാമജപം അത്ര ശരിയല്ല. ഇതാണ് വലിയ വലിയ ഭക്തന്മാർ. നമ്മളെടുത്ത് ചോദിച്ചാൽ, ഞാൻ 16 മാല ജപിക്കുന്നുണ്ട്, ഞാൻ സാധനയൊക്കെ ചെയ്യുന്നുണ്ട്, എന്റെ എല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പൊ നമ്മളെല്ലാം കനിഷ്ഠ അധികാരികളാണ് എല്ലാം നന്നായിട്ട് പോകുന്നു എന്നൊക്കെ തോന്നുന്നത്. ഇപ്പോ വലിയ വലിയ ഭക്തന്മാർ, ഉത്തമ അധികാരികൾ എന്നതിനാണ് അത്രയും സീരിയസ് ആയിട്ട് സാധക ചെയ്യുന്ന, ഒരു ദിവസം പോലും മുടങ്ങാതെ 24 മണിക്കൂർ നാമം ജപിക്കുന്ന അങ്ങനെയുള്ള ബാബാജിമാര് എന്താ പറയുന്നത്? എന്റെ നാമജപം ശരിയാകുന്നില്ല എന്നാണ് പറയുന്നത്. ഓരോ തവണയും അത് എങ്ങനെ നന്നാക്കാമെന്ന് ചിന്തിക്കുകയാണ്. ദിവസം 128 മാല ജപിക്കുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് ജഗന്നാഥ് ദാസ് ബാബാജി ചോദിക്കും, എന്തുകൊണ്ട് നീ നവദ്വീപിൽ നിന്നൂടാ? നീ വൃന്ദാവനം വിട്ട് നവദ്വീപിൽ നിൽക്കൂ, ഇവിടെ നിനക്ക് ഭജനക്രിയ ചെയ്യാലോ. അപ്പോ ഗൗർ കിഷോർ ദാസ് ബാബാജി മഹാരാജ് മനസ്സിൽ വിചാരിക്കും, ഈ വാക്കുകൾ, ജഗന്നാഥ് ദാസ് ബാബാജിയുടെ ഈ വാക്കുകൾ, അത് ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രചോദനത്താൽ ഉണ്ടായ വാക്കുകളാണ്. അപ്പോൾ അതിന്റെ അർത്ഥം ഭഗവാന്റെ തന്നെ വാക്കുകളായിട്ടാണ് എടുക്കുന്നത്. അപ്പൊ അതാണ് ഭക്തന്മാർ. ഉത്തമ ഭക്തന്മാർക്ക് ഓരോ കാര്യങ്ങൾ വരുമ്പോഴും അത് ഭഗവാൻ ഒരാളിൽ കൂടെ പറഞ്ഞു തരികയാണ്. അതും ജഗന്നാഥ് ദാസ് ബാബാജിയിൽ കൂടെ പറഞ്ഞു കൊടുക്കുകയാണ്, നീ ഇനി ഇവിടെ നവദ്വീപ് ധാമില് നിൽക്കൂ. അപ്പൊ അദ്ദേഹം തീരുമാനിക്കും, ഇനിയുള്ള ജീവിതം മൊത്തവും നവദ്വീപിലായിരിക്കും. അങ്ങനെ അദ്ദേഹം നവദ്വീപിലേക്ക് 30 വർഷത്തെ വൃന്ദാവന വാസം കഴിഞ്ഞ് നവദ്വീപിലേക്ക് മാറുകയാണ്. ഇദ്ദേഹത്തിന്റെ കൂടെ എപ്പോഴും 2 പുസ്തകങ്ങൾ കാണും. ആ 2 പുസ്തകമാണ് പ്രാർത്ഥന, പ്രേമ, ഭക്തി ചന്ദ്രിക. ഈ 2 പുസ്തകങ്ങളും ശ്രീ നരോത്തം ദാസ് താക്കൂർ രചിച്ച പുസ്തകങ്ങളാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ അടുത്ത് ആരെങ്കിലും ചോദിക്കുകയാണ്, എന്താണ് ഞങ്ങൾക്ക് ഭക്തിയിൽ മുന്നോട്ട് പോകാൻ ഞങ്ങളെ സഹായിക്കാൻ എന്താണ് ഉപദേശം ചോദിക്കുമ്പോൾ ഇദ്ദേഹം പറയും, ഈ 2 പുസ്തകങ്ങൾ വായിച്ചോളൂ. ഈ നരോത്തം ദാസ് താക്കൂറിന്റെ രചിച്ച ഒരുപാട് ഭജനകളുണ്ട്. ശ്രീ ഗുരു ചരണ പത്മാ കേവല ഭക്തി സത്മാ, ആ ഭജന ഒക്കെ എഴുതിയേക്കുന്ന ഈ പുസ്തകത്തിലാണ്. നരോത്തം ദാസ് താക്കൂറിന്റെ പുസ്തകങ്ങളിലുള്ളതാണ്. അപ്പോ ഈ എപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്ന പുസ്തകങ്ങളാണ് പ്രാർത്ഥന, പ്രേമ, ഭക്തി ചന്ദ്രിക. അപ്പൊ ഇദ്ദേഹം മഹാഭാഗവതനാണെന്ന് അറിയാവുന്നത് കൊണ്ട്, പരമഹംസനാണെന്ന് അറിയാവുന്നത് കൊണ്ട് പലരും അദ്ദേഹത്തെ സേവിക്കാൻ ശ്രമിക്കും. പലരും അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ വരൂ, ഞങ്ങൾ ഒരുപാട് സേവനം അദ്ദേഹത്തിന് ചെയ്തു തരാം എന്നൊക്കെ പറയും. പക്ഷെ അദ്ദേഹം അതെല്ലാം നിരസിക്കും. അതൊന്നും അദ്ദേഹം സ്വീകരിക്കുകയില്ല. പിന്നീട് ഗോത്രദ്വീപിലെ ശ്രീല താക്കൂറ ഭക്തി വിനോദിൽ നിന്ന് അദ്ദേഹം പതിവായി ശ്രീമദ് ഭാഗവതം കേൾക്കുകയും സഹവസിക്കുകയും ചെയ്തു. അങ്ങനെ നവദ്വീപിലെത്തി. നവദ്വീപിലെ 1893 എത്തുന്നത്. പിന്നെ 1898 അദ്ദേഹത്തിന് 60 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് നവദ്വീപില് ഭക്തി വിനോദ് താക്കൂർ ഒരു കുഞ്ചം നിർമ്മിക്കുന്നത്. അവിടെയാണ് താമസിച്ചിരുന്നത്.
അപ്പൊ ഗൗർ കിഷോർദാസ് ബാബാജി അവിടെ ചെല്ലുമായിരുന്നു. ഭക്തി വിനോദ് താക്കൂറിന്റെ ശ്രീമദ് ഭാഗവതം കേൾക്കാനായിട്ട് ഇദ്ദേഹം ചെല്ലുമായിരുന്നു. അവിടെ വെച്ചിട്ടാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ ഇദ്ദേഹത്തെ ആദ്യമായി കാണുന്നത്. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ അവിടെ നോക്കുമ്പോ തന്റെ പിതാവ് ക്ലാസ് എടുക്കുന്നത് കണ്ട് ഇദ്ദേഹം കരയുമായിരുന്നു. ഭാഗവതം കേട്ട് അദ്ദേഹത്തിന്റെ കണ്ണീർ ധാരധാരയായി വരുന്നു. അപ്പൊ മനസ്സിലാവും ആ പ്രേമഭക്തിയിലുള്ള ഭാവങ്ങളെല്ലാം ഇദ്ദേഹം പ്രകടിപ്പിക്കുന്നത് അതിങ്ങനെ എല്ലാരും കാണുകയല്ല ഇദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. ഇദ്ദേഹം ഇതിങ്ങനെ കരഞ്ഞുകൊണ്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ വിചാരിച്ചു. പിന്നെ അദ്ദേഹം അതിനുശേഷമുള്ള ഭജന ചെയ്യുമ്പോഴും ആ വികാരഭരിതനായി അതീന്ദ്രിയ ഭാവത്തിൽ ഭജന ചെയ്യുന്നതെല്ലാം ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ കണ്ടു. അപ്പൊ അദ്ദേഹം വിചാരിക്കും, ഇദ്ദേഹമായിരിക്കണം എന്റെ ദീക്ഷാഗുരു. ഇദ്ദേഹത്തെ ഞാൻ മനസ്സുകൊണ്ട് എന്റെ ഗുരുവായിട്ട് സ്വീകരിച്ചു എന്ന് അദ്ദേഹം ചിന്തിക്കുമായിരുന്നു. ഭജനയിൽ നിരന്തരം ഒഴുകിയിരുന്ന ബാബാജി മഹാരാജുവിന് ശിഷ്യരെ ഉണ്ടാക്കാൻ ആഗ്രഹമില്ലായിരുന്നു. ഭക്തി വിനോദ് താക്കൂറുടെ അഭ്യർത്ഥന മാനിച്ച് അദ്ദേഹം വീണ്ടും ആലോചിച്ചു. അപ്പൊ ഇദ്ദേഹത്തിന് ശരിക്കും ഒരു ശിഷ്യൻ ഉണ്ടായിരുന്നു, ഒരു ശിഷ്യനാകാൻ ഒരു വ്യക്തി വന്നിരുന്നു. പിന്നീട് ആ വ്യക്തി ഓടിപ്പോയി. അപ്പോഴാണ് ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ് തീരുമാനിച്ചു, ഇനി ഞാൻ ഒരു ശിഷ്യനെയും സ്വീകരിക്കുകയില്ല. പക്ഷെ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ മകനായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിനെ ശിഷ്യനായിട്ട് സ്വീകരിക്കേണ്ടി വന്നു. അപ്പൊ ഭക്തി വിനോദ് ഠാക്കൂർ ഒന്നാമത് ഭക്തി സിദ്ധാന്ത പ്രഭുപാദർക്ക് ആഗ്രഹമുണ്ടായിരുന്നു ഇദ്ദേഹം തന്നെ എന്റെ ഗുരു ആകണമെന്ന്. കാരണം അദ്ദേഹം പറയും, ഭക്തി സിദ്ധാന്ത സരസ്വതി പ്രഭുപാദർ പറയുമായിരുന്നു, എന്റെ ഗുരു ഈ 23 മണിക്കൂർ 59 മിനിറ്റ് 59 സെക്കൻഡ് ഇത്രയും നേരം ഭജനം ചെയ്തിട്ട് 1 സെക്കൻഡ് അദ്ദേഹത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഞാൻ അദ്ദേഹത്തെ ഗുരുവായിട്ട് സ്വീകരിക്കുകയില്ല. അതിനർത്ഥം എന്താണ്? 24 മണിക്കൂർ 1 സെക്കൻഡ് പോലും അദ്ദേഹത്തിന് വേണ്ടി ഉപയോഗിക്കുകയില്ലായിരുന്നു. ഫുൾ ടൈം ഭഗവാന്റെ ഭാവത്തിലാണ്, അതീന്ദ്രിയ ഭാവത്തിൽ ആ ഭജന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഉറങ്ങുകയാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ചിന്ത മൊത്തം ഭഗവാനിലാണ്. അത്ര വലിയ തനാണ്, പരമഹംസയാണ് ഗൗർ കിഷോർദാസ് ബാബാജി. ഇപ്പൊ 2 വർഷത്തോളം ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ ഇദ്ദേഹത്തെ കാണുന്നുണ്ടായിരുന്നു. ഈ എപ്പോഴും ഇതുപോലെ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ വീട്ടിൽ വന്ന് ഭാഗവതം കേൾക്കുമായിരുന്നു. എല്ലാ ദിവസവും വൈകിട്ട് 3 മണി തൊട്ട് 5 മണി വരെ. ഇദ്ദേഹം മജിസ്ട്രേറ്റ് ആണല്ലോ, അപ്പൊ മജിസ്ട്രേറ്റ് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇദ്ദേഹം ആ കുഞ്ചത്തിലിരുന്ന് ശ്രീമദ് ഭാഗവതവും എല്ലാം സംസാരിച്ചു പ്രഭാഷണത്തിലായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ രാത്രി വരെ ചിലപ്പോ ഇരിക്കും. അപ്പോ നമുക്കറിയാം ഗൗർ കിഷോർദാസ് ബാബാജിയുടെ ദീക്ഷാ ഗുരുവാണ് ഭാഗവത ദാസ് ബാബാജി. പക്ഷെ ഇദ്ദേഹത്തിന്റെ ശിക്ഷാഗുരു ആരാണ്? നമ്മൾ ആ ഡിസൈപ്ലിക് സക്സഷൻ പറയുമ്പോ, ഗുരുശിഷ്യ പരമ്പര പറയുമ്പോ ശ്രീല പ്രഭുപാദർ, അദ്ദേഹത്തിന്റെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ, അദ്ദേഹത്തിന്റെ ഗുരു ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ്. ഇദ്ദേഹത്തിന്റെ ഗുരു ആരാണ്? ഇദ്ദേഹത്തിന്റെ ഗുരുവായിട്ട് നമ്മൾ പറയുന്ന ആരെയാണ്? ജഗന്നാഥ്. അല്ലല്ല, അല്ല, നമ്മൾ ഭാഗവദാസ് പ്രഭുവിനെ മഹാരാജിനെ പറയില്ല, ഭക്തി വിനോദ് ഠാക്കൂറിനെയാണ് പറയുന്നത്. കാരണം ഭക്തി വിനോദ് ഠാക്കൂർ ആണ് അദ്ദേഹത്തിന്റെ ശിക്ഷാഗുരു. അപ്പൊ ഇവിടെ ഒരു വ്യത്യാസം വരുന്നുണ്ട്. ശിക്ഷാഗുരു ആണ് നമ്മൾ ആ ഡിസൈപ്ലിക് സക്സഷനിൽ പറയുന്നത്. ഭാഗവദാസ് ബാബാജി മഹാരാജ് ഇത് പറയാൻ കാരണം ഭാഗവദാസ് ബാബാജിയാണ്, ഗൗർ കിഷോർദാസും ബാബാജിയാണ്. അപ്പോ പക്ഷെ ഭക്തി വിനോദ് ഠാക്കൂർ അദ്ദേഹം പ്രചരണം ചെയ്യും. അപ്പൊ ഈ ജ്ഞാനം കൂടുതൽ പ്രചരണം ചെയ്യുകയും ഇദ്ദേഹം കൂടുതൽ കേൾക്കുകയും ചെയ്യുന്നത് ഭക്തി വിനോദ് ഠാക്കൂറിൽ നിന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ ഗുരുശിഷ്യ പരമ്പര പറയുമ്പോൾ ഇദ്ദേഹത്തിന്റെ മുകളിൽ പറയുന്നത് ഭക്തി വിനോദ് ഠാക്കൂർ ആണ്. പക്ഷെ ദീക്ഷാഗുരു അല്ല, ശിക്ഷാഗുരുവാണ്. ദീക്ഷാഗുരു ഭാഗവതദാസ് ബാബാജിയാണ്. ഇത് ക്ലിയർ ആണോ എല്ലാവർക്കും? അതോ ഞാൻ പറഞ്ഞത് കൺഫ്യൂഷൻ ഉണ്ടോ? അതായത് ശ്രീല പ്രഭു ഹരേകൃഷ്ണ മാതാജി ഒന്നുകൂടി പറയണത്. ഒന്നുകൂടെ പറയാം മാതാജി. നമ്മുടെ പ്രഭുപാദർ, ശ്രീല പ്രഭുപാദർ, അദ്ദേഹത്തിന്റെ ഗുരു ആരാണ്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ഗുരു ആരാണ്?
അത് ഗൗർ കിഷോർ ദാസ് ബാബാജി മഹാരാജ്. അപ്പൊ ഇതെല്ലാം ദീക്ഷാ ഗുരുവാണ്. ഇനി ഗൗർ കിഷോർ ദാസ് ബാബാജി മഹാരാജിന്റെ ഗുരു ആരാണ് എന്ന് പറയുമ്പോ നമ്മൾ ആ ഗുരു ശിഷ്യ പരമ്പര നോക്കുമ്പോൾ കാണാം ഇദ്ദേഹത്തിന്റെ ഗുരുവായിട്ട് ഭക്തി വിനോദ് ഠാക്കൂർ ആണ് പറയുന്നത്. ഭക്തി വിനോദ് ഠാക്കൂർ എന്ന് പറഞ്ഞാൽ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ പിതാവ് കൂടിയാണ്. അപ്പം പിതാവിൽ നിന്നല്ല മകൻ ദീക്ഷ എടുത്തത്. മകൻ ദീക്ഷ എടുത്തത് പിതാവിന്റെ ശിഷ്യനായിട്ടുള്ള ഗൗർ കിഷോർ ദാസ് ബാബാജിയിൽ നിന്നാണ്. നമ്മൾ ആ ഭഗവത്ഗീത ബുക്കിലുണ്ടല്ലോ, ഭഗവത്ഗീത ബുക്കിൽ കാണാം ആ ഗുരുശിഷ്യ പരമ്പര. ആ ഗുരുശിഷ്യ പരമ്പര എഴുതുമ്പോ അതിൽ നോക്കിയ ആ കൺഫ്യൂഷൻ മാറും. ഇദ്ദേഹത്തിന്റെ ഗുരു എന്ന് പറഞ്ഞ് നമ്മൾ ഗുരുശിഷ്യ പരമ്പരയിലുള്ള 32 പേരുകൾ എഴുതുമ്പോഴും ഇദ്ദേഹത്തിന്റെ ഗുരുവായിട്ട് എഴുതുന്ന ഭക്തി വിനോദ് ഠാക്കൂർ ആണ്. പക്ഷെ അദ്ദേഹം ഏത് ഗുരുവാണ്? ദീക്ഷാ ഗുരു അല്ല, ശിക്ഷാ ഗുരുവാണ്. ശിക്ഷാ ഗുരു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ദീക്ഷാ ഗുരുവായിട്ട് നമുക്ക് എപ്പോഴും സമ്പർക്കം കിട്ടണമെന്നില്ല. അപ്പൊ കൂടുതലും നമുക്ക് നോളജ് ഒക്കെ കിട്ടുന്നത് ശിക്ഷാ ഗുരുവിൽ നിന്നാണ്. നമ്മൾ ക്ലാസ്സുകൾ കേൾക്കുകയും നമ്മളുടെ സംശയങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കുന്നതും ഒക്കെ ശിക്ഷാ ഗുരുവിൽ നിന്നാണ്. അതേപോലെ ഗൗർ കിഷോർ ദാസ് ബാബാജി മഹാരാജ് കൂടുതലും പ്രഭാഷണം കേൾക്കുകയും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഭക്തി വിനോദ് ഠാക്കൂറിൽ നിന്നാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ശിക്ഷാ ഗുരുവാണ് ഭക്തി വിനോദ് ഠാക്കൂർ. ഇദ്ദേഹം പരമഹംസയാണെന്ന് ഭക്തി വിനോദ് ഠാക്കൂറിന് നന്നായിട്ട് മനസ്സിലായി, നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വിചാരിച്ചത് തന്റെ മകന്റെ ഗുരുവും ഇദ്ദേഹം ആയിരിക്കണം എന്ന്. ഹരേ കൃഷ്ണ. ഇപ്പൊ ക്ലിയർ ആണോ മാതാജി? ക്ലിയർ ആയി മാതാജി. ഇപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ അത് ശിക്ഷാ ഗുരുവാണ്, ദീക്ഷാ ഗുരു അല്ല. അപ്പോ ഇദ്ദേഹം ഭജനയിൽ നിരന്തരം മുഴുകിയിരുന്ന ശ്രീല ബാബാജി മഹാരാജ് ശിഷ്യരെ ഉണ്ടാക്കാൻ ആഗ്രഹിച്ചില്ല. പക്ഷെ ഭക്തി വിനോദ് ഠാക്കൂറിന് തന്റെ മകനെ ഇദ്ദേഹം ശിഷ്യനാക്കണം എന്ന് ആഗ്രഹിച്ചു. പിന്നെ എന്താണ് സംഭവിച്ചത് നമ്മള് കഴിഞ്ഞ ലീലയിൽ അറിയാല്ലേ? എങ്ങനെയാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ശിഷ്യനാവാൻ ചെന്നപ്പോ അദ്ദേഹം ഉടനെ തന്നെ ദീക്ഷ കൊടുത്തോ? എന്തായിരുന്നു? ഉടനെ കൊടുത്തില്ല. ഇത് എന്തുകൊണ്ടാണ് ഉടനെ കൊടുക്കാഞ്ഞത്? കാരണം ആദ്യം കാണുമ്പോ ഭക്തി വിമൽ പ്രസാദ് നീ എന്താണ് നടക്കുന്ന വിജ്ഞാനകോശമാണ്, അത്ര പാണ്ഡിത്യമുള്ള വ്യക്തിയാണ്. ഈ പാണ്ഡിത്യമുള്ള എനിക്ക് എഴുത്തും വായനയും പോലും അറിയാത്ത, ഒപ്പിടാനും ഒന്നും അറിയാത്ത ഈ ഞാൻ എങ്ങനെയാണ് നിനക്ക് ദീക്ഷ തരിക? അപ്പൊ ആ എഡ്യൂക്കേഷൻ, ആ ജ്ഞാനം, അതാണ് ഇദ്ദേഹം മെയിൻ ആയിട്ട് ദീക്ഷ കൊടുക്കാതിരുന്നത്. കാരണം ആ ഒരു അഹങ്കാരം കാണും. മജിസ്ട്രേറ്റിന്റെ മകനാണ്, അത്രയും വലിയ പൊസിഷനിലാണ്. ബ്രിട്ടീഷുകാര് പോലും റെയിൽ പാളം ഈ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ വീട്ടിന്റെ ഫ്രണ്ടിലൂടെ ഇട്ടിരുന്നു. ആ വലിയ പൊസിഷനിലുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മകനാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി, അതായത് ബിമൽ പ്രസാദ്. അപ്പൊ ആ ബിമൽ പ്രസാദിന് ഞാൻ ആരാണ് ദീക്ഷ കൊടുക്കാൻ? അങ്ങനെ പറഞ്ഞു വിടും. അപ്പൊ ബിമൽ പ്രസാദ് വിചാരിക്കും കുഴപ്പമില്ല, രാമാനുജാചാര്യറിനെ എത്രയോ വട്ടം തന്റെ ഗുരു ദീക്ഷ കൊടുത്തില്ല, അതുകൊണ്ട് ഈ ഒരു വട്ടം എന്നെ പറഞ്ഞയച്ചല്ലേ, അദ്ദേഹം നാളെ ശരിയാവും എന്ന് പറഞ്ഞ് വീണ്ടും ചെന്ന് ഭക്തി വിനോദ് ഠാക്കൂർ പറഞ്ഞിട്ടാണ് എന്നൊക്കെ പറയുമ്പോ ഞാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് ചോദിക്കട്ടെ, നീ പോയിട്ട് പിന്നെ വാന്ന് പറയും. പിന്നെ വരുമ്പോ പറയും ഞാൻ ചോദിക്കാൻ മറന്നുപോയി, നീ വീണ്ടും പോയിട്ട് വേറൊരു ദിവസം വരാൻ പറയും. പിന്നെ ചെല്ലുമ്പോ പറയും ഞാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് ചോദിച്ചു, ചൈതന്യ മഹാപ്രഭു പറഞ്ഞു നിന്നെ നിന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം കരഞ്ഞു. അദ്ദേഹത്തിന് എന്ത് ചെയ്യണോന്നറിയില്ല. അങ്ങനെ വീട്ടിൽ ചെന്ന് അച്ഛനോട് പറയുമ്പോ അച്ഛൻ പറയും നീ ഈ ദീക്ഷ എടുത്തിട്ട് തിരിച്ചു വന്നാൽ മതി, ഇതെല്ലാം അദ്ദേഹത്തിന്റെ പരീക്ഷണമാണ്, നിന്നെ പരീക്ഷിക്കുകയാണ്, അതുകൊണ്ട് പരീക്ഷണം ജയിച്ച് ദീക്ഷ എടുത്തിട്ട് നീ ഇവിടെ വന്നാൽ മതി. അപ്പം ഭക്തി വിനോദ് നമ്മുടെ ബിമൽ പ്രസാദ് വിഷമിച്ച് അദ്ദേഹം എന്ത് ചെയ്യാൻ പോകും? അവസാനം എപ്പോഴാണ് ദീക്ഷ കൊടുക്കുന്നത്? ഹരേ കൃഷ്ണ. അത് ഓർമ്മയുണ്ടോ? അവസാനം അദ്ദേഹം ആത്മഹത്യ ഹരിബോൾ. അദ്ദേഹം ഞാൻ ഗംഗയിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. അപ്പോഴാണ് ഇദ്ദേഹം പറയുന്നത് ശരി, നിനക്ക് എന്താണ് വേണ്ടത്? ആ ഒരു
അത്രയും ആഗ്രഹിച്ചു, ആഗ്രഹിച്ചിട്ടാണ് വന്നത്. അപ്പൊ പറയും, ശരി, നിനക്ക് എന്താണ് വേണ്ടത്? ദീക്ഷയല്ലേ, എന്താണ് വേണ്ടതെന്ന് ചോദിക്കും. അപ്പൊ പറയും, അങ്ങയുടെ താമര പോലുള്ള കാൽപാദത്തിലെ പൊടിപടലത്തെയാണ് എനിക്ക് വേണ്ടത്. എന്നാൽ ശരി, എന്നാ എടുത്തോളൂ എന്ന് പറഞ്ഞ് കാലിലെ കുറച്ച് പൊടിയെടുത്ത് ഈ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന്റെ തലയിൽ വെക്കും. അത് വെക്കുമ്പോൾ ഞാൻ നിന്നെ ശിഷ്യനായിട്ട് സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയും. അപ്പൊ അത് വെക്കുമ്പോൾ തന്നെ ഇദ്ദേഹത്തിന് അങ്ങ് അതീന്ദ്രിയ ഭാവത്തിലാകും. അദ്ദേഹം ഒരാഴ്ചത്തോളം അങ്ങ് അതീന്ദ്രിയ ഭാവത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് പരമഹംസയായിട്ടുള്ള ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജുമായിട്ട് ഉള്ള ആ ഒരു സമ്പർക്കം കൊണ്ടുള്ള മാറ്റം അദ്ദേഹത്തിന് സംഭവിക്കുന്നത്. അദ്ദേഹം പറയും, എന്റെ ഗുരു മഹാരാജിന്റെ കാൽപാദത്തിലെ ധൂളി എനിക്ക് കിട്ടിയപ്പോൾ തന്നെ എൻ്റെ ഉള്ളിലുള്ള എല്ലാ കാമക്രോധ മോഹ ലോഭങ്ങളെല്ലാം തകർന്നു, എല്ലാം നശിച്ചു. കാരണം ഒരു ശതമാനം അല്ലെ 0.1% എങ്കിലും താൻ പണ്ഡിതനാണ്, തനിക്കെല്ലാം അറിയാം എന്നുള്ള ഭാവവും, അല്ലെങ്കിൽ താൻ മജിസ്ട്രേറ്റിന്റെ മകനാണ് എന്നുള്ള ഭാവവും, ആ ഒരു ചെറിയ അഹങ്കാരം ഉണ്ടെങ്കിൽ പോലും ദീക്ഷ ലഭിക്കില്ല. അതെല്ലാം നശിച്ചു ആ ഒരു കാൽപാദത്തിലെ ധൂളി കിട്ടിയപ്പോൾ തന്നെ. അങ്ങനെ ദീക്ഷാനാമം എന്താണ്? ദീക്ഷാനാമം വാർഷഭാനവി ദേവി ദൈത്യദാസ, അതാണ് അദ്ദേഹത്തിന്റെ ദീക്ഷാനാമം. പിന്നീട് അദ്ദേഹം സന്യാസമൊക്കെ സ്വീകരിച്ച് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ എന്നായി. ഭക്തി സിദ്ധാന്ത സരസ്വതി എന്ന് ഇദ്ദേഹത്തിന് നേരത്തെ പേരുണ്ടായിരുന്നു, കാരണം അത്ര പണ്ഡിതനായിരുന്നു അദ്ദേഹം. പിന്നീട് സന്യാസം സ്വീകരിച്ചപ്പോൾ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ എന്ന പേരിലേക്ക് മാറി. ഇനി ഇദ്ദേഹം ഒരുപാട് മെസ്സേജ് നമ്മളെ ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ് തരുന്നുണ്ട്. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. അദ്ദേഹം അത്ര വൈരാഗ്യ ഭാവത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം ഒരിക്കൽ ഒരു വ്യക്തി ഇദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കും, എനിക്ക് അതീന്ദ്രിയമായിട്ടുള്ള ഭാവം വരുന്നു, ഞാൻ വലിയ ഒരു പണ്ഡിതനാണ് എന്നുള്ള ഭാവം അതീന്ദ്രിയ ഭാവത്തിൽ വരുന്നു, ഞാൻ വലിയ ഭക്തനാണ് എന്നുള്ള ഭാവത്തിൽ ഒരു വ്യക്തി ഇദ്ദേഹത്തെ കാണാൻ വരും. അപ്പൊ ഇദ്ദേഹത്തിനെ താങ്ങാനായിട്ട് വേറെ കുറെ ആൾക്കാരും ഉണ്ട്. എനിക്ക് ഭഗവാനോട് വലിയ ഭക്തനാണ്, ഞാനൊരു വലിയ പണ്ഡിതനാണ്, ശാസ്ത്രജ്ഞനാണ്, ഭാഗവതത്തിലൊക്കെ വലിയ ജ്ഞാനമാണ് എനിക്കുള്ളത്, അത്രയും വലിയവനാണ് ഞാനെന്ന ഭാവത്തിൽ. പക്ഷേ ഭഗവാനോടുള്ള ആ പ്രേമഭക്തി വരുമ്പോ നമ്മളുടെ ശരീരത്തിലൊക്കെ മാറ്റം വരുമല്ലോ, ആ മാറ്റങ്ങളൊക്കെ പ്രകടിപ്പിക്കാൻ തുടങ്ങി. ഗൗർ കിഷോർദാസ് ബാബാജി ഇതൊക്കെ കണ്ട് സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെന്താണ് ഇതൊക്കെ കണ്ട് വിചാരിച്ചു, ഓ വലിയ ഭക്തനാണ്, കണ്ടില്ലേ, എന്തെങ്കിലും ഉപദേശമുണ്ടോ? പരമഹംസയാണ് ഗൗർ കിഷോർദാസ് ബാബാജി, അപ്പൊ ഇദ്ദേഹവും ഇത് കാണുന്നുണ്ട്, എന്തെങ്കിലും ഉപദേശം തരാനുണ്ടോ എന്ന് ചോദിക്കും. അപ്പം ആ ആൾക്കാരെടുത്ത് പറയും, എത്രയും പെട്ടെന്ന് ഇയാളുമായിട്ടുള്ള സമ്പർക്കം വിട്ടിട്ട് പൊയ്ക്കോ, അതാണ് നിങ്ങൾക്ക് നല്ലത്. ഇദ്ദേഹം ഈ കാണിക്കുന്നതൊന്നും സത്യാവസ്ഥയല്ല, ഇതെല്ലാം നാടകമാണെന്ന് പറയും. അപ്പൊ അല്ല, നോക്കൂ, അദ്ദേഹം അത്ര അതീന്ദ്രിയ ഭാവത്തിലല്ലേ, ചൈതന്യ മഹാപ്രഭു എങ്ങനെയായിരുന്നു അതീന്ദ്രിയ ഭാവത്തിൽ ഉണ്ടായിരുന്നത്, അതേപോലെയല്ലേ ഇദ്ദേഹം നിൽക്കുന്നത്. അപ്പൊ ഗൗർ കിഷോർദാസ് ബാബാജി പറയും, ഒരു വ്യക്തിയുടെ പ്രശംസ അയാളുടെ വസ്ത്രത്തിലല്ല, അയാളുടെ ശരീരം കാണിക്കുന്നതിലല്ല. അതായത് ഞാൻ വലിയവനാണ് എന്ന് സ്വന്തമായിട്ട് പറയുകയും ഇതുപോലെ കാണിക്കുന്നതിലും ഒന്നുമല്ല. നമ്മൾ ഇങ്ങനൊക്കെ ഭാവം വന്നാലും അത് എങ്ങനെയാണോ ഒതുക്കി നിൽക്കുന്നത്, അത് പ്രകടിപ്പിക്കാതിരിക്കുന്നത്, അവനാണ് വലിയ ഭക്തൻ. അല്ലാതെ ഇങ്ങനെ എല്ലാരെയും കാണിക്കാൻ വേണ്ടി ഈ പ്രകടനം ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ല. ഇത് കണ്ടാൽ അറിയാം ഇത് നാടകമാണെന്ന്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടെ നിന്ന് വിട്ടിട്ട് പൊയ്ക്കോളൂ എന്ന് പറയും. അപ്പൊ ഇത് കേട്ടപ്പോ അവർക്കും അത് മനസ്സിലായി. കൂടാതെ ഇദ്ദേഹം പറയും, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഹരികഥ ഇപ്പോ ഇടാൻ പറയും. അപ്പൊ ഹരികഥയും ഭജനയൊക്കെ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോ ഇദ്ദേഹത്തിന് ബോറടിച്ചു. താൻ വലിയ ശാസ്ത്രജ്ഞനാണ്, താൻ വലിയ ഭക്തനാണ്, ഭാഗവതം നന്നായിട്ട് അറിയാം, ശാസ്ത്രം അറിയാം, പണ്ഡിതനാണ് എന്നൊക്കെ പറഞ്ഞിട്ട്
ഭഗവാന്റെ ഹരികഥ കേൾക്കാൻ താല്പര്യമില്ലാതെ ഇറങ്ങിപ്പോയി. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇദ്ദേഹം ഈ കാണിച്ചതെല്ലാം നാടകമാണ്. അപ്പൊ അങ്ങനെ കുറെ ആൾക്കാര് ആളുകളെ പറ്റിക്കുന്നുണ്ടായിരുന്നു. പണത്തിന് വേണ്ടിയും പ്രശസ്തിക്ക് വേണ്ടിയും ഒക്കെ ഇതുപോലെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഒരിക്കൽ നമ്മുടെ ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ് കുറെ വയസ്സായപ്പോ ഇദ്ദേഹത്തിന്റെ കണ്ണിന്റെ കാഴ്ചയൊക്കെ നഷ്ടപ്പെട്ടു, മൊത്തത്തില് ബ്ലൈൻഡായി. അപ്പൊ ഇദ്ദേഹം ഒരു ദിവസം രാവിലെ 2 മണിക്ക് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ മഠത്തിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നു നവദ്വീപില്. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ചോദിക്കും, ഓ മഹാരാജ്, അങ്ങ് എങ്ങനെയാണ് കണ്ണു കാണാതെ ഇവിടെ എത്തിയത്? കൂടാതെ അദ്ദേഹം താമസിക്കുന്നിടത്തുനിന്ന് മഠത്തിൽ വരാനായിട്ട് ഉള്ള പാത എന്ന് പറഞ്ഞാൽ ഒന്ന് നദി കടക്കണം, പിന്നെ കുന്നും മലയൊക്കെ കടന്നു വേണം അദ്ദേഹത്തിന് എത്താൻ. അപ്പൊ അങ്ങ് എങ്ങനെയാണ് എത്തിയതെന്ന് ചോദിക്കുമ്പോ ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ് പറയും, അത് ആ പയ്യൻ എന്നെ രക്ഷിച്ചു, ആ കുട്ടി ഉണ്ടല്ലോ, ആ കുട്ടി എന്നെ രക്ഷിച്ചു. ഈ വെളുപ്പിന് 2 മണിക്ക് ഏത് കുട്ടിയാണ് അങ്ങയെ രക്ഷിച്ചത്? അതറിയില്ലേ? അവന് തലയിൽ മയിൽപ്പീലിയും കയ്യിലൊരു ഓടക്കുഴലും ആ ത്രിഭംഗ രൂപത്തിലുള്ള ഓടക്കുഴല് വായിച്ച് ആ കുട്ടി എന്നെ എപ്പോഴും രക്ഷിക്കാനുണ്ട്. അതായത് കൃഷ്ണൻ എന്നെ രക്ഷിച്ചു, കൃഷ്ണനാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത് എന്ന്. ഭക്തി വിനോദ് ഠാക്കൂറിന് വളരെ വിഷമമായിരുന്നു ഗൗർ കിഷോർദാസ് ബാബാജിക്ക് കണ്ണ് കാണാത്തതില്. അപ്പൊ അദ്ദേഹം പറയും, ഗൗർ കിഷോർദാസ്, നീ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? നീ കൽക്കട്ടയിൽ പോകൂ, അവിടെ പോയി ട്രീറ്റ്മെന്റ് ചെയ്യൂ. ട്രീറ്റ്മെന്റ് ചെയ്താൽ നിനക്ക് കാഴ്ച കിട്ടും. നിന്റെ എല്ലാ കാര്യങ്ങളും നോക്കാനായിട്ട് വിമൽ പ്രസാദ് കൂടെ ഉണ്ടാവും. അതുകൊണ്ട് നീ പോയി കണ്ണൊക്കെ ശരിയാക്കിയിട്ട് വരൂ. ഇത് കേട്ടപ്പോ ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ് എന്ത് ചെയ്തു? ഓടാൻ തുടങ്ങി. സരസ്വതി നദിയിലേക്ക് ഒറ്റ ഓട്ടം. അപ്പൊ ആളുകളെല്ലാം പുറകെ ഓടുകയാണ്. അങ്ങ് ഓടരുത്, എവിടെയാണ് പോകുന്നത്? അപ്പൊ പറയും, ഞാൻ എന്റെ ജീവൻ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അങ്ങ് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഭക്തി സിദ്ധാന്ത സരസ്വതി വിമൽ പ്രസാദാണ് ബാക്കിൽ പോകുന്നത്, അങ്ങ് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. എന്റെ ശിഷ്യനായിട്ടുള്ള അമരപ്രഭു എന്നാണ് പറയുന്നത്. സ്വന്തം ശിഷ്യനെ തന്നെ പ്രഭു എന്നാണ് ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ് പറയുന്നത്. തന്റെ ശിഷ്യനെ ഒരു സേവനം പോലും എനിക്ക് വേണ്ടി ചെയ്യുക എന്ന് പറഞ്ഞാൽ, ചിന്തയിൽ പോലും സേവനം സ്വീകരിക്കുക എന്ന് പറയുന്നത് എനിക്ക് താങ്ങാൻ സാധിക്കില്ല. അതിനും നല്ലത് ഞാൻ ഈ നദിയിൽ ചാടി എന്റെ ജീവൻ അവസാനിപ്പിക്കുകയാണ്. എന്റെ ഈ കാഴ്ചയില്ലാത്തതാണ് നിങ്ങൾക്ക് ഈ കാരണം എന്നുണ്ടെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇദ്ദേഹം ഓടി ആ സരസ്വതി നദിയിലെടുത്ത് ചാടുകയാണ്. 45 ദിവസത്തേക്ക് അദ്ദേഹത്തെ കാണാനില്ല. എല്ലാരും വിഷമിച്ചു. ഭക്തി വിനോദ് ഠാക്കൂർ ആകെ അന്താളിച്ചു പോയി. ഇത് എവിടെ പോയി? ഒന്ന് കണ്ണ് കാഴ്ച ശരിയാക്കാന്ന് പറഞ്ഞതാ. അപ്പോ അദ്ദേഹം ഇതിലെടുത്ത് ചാടിയത്. പിന്നെന്താണ്, 45 ദിവസം കഴിഞ്ഞപ്പോ അദ്ദേഹം വീണ്ടും വന്നപ്പോഴും പറയുന്ന ഇതാണ്, എനിക്ക് ഒരിക്കലും ആരെയും ഡിപ്പെൻഡ് ചെയ്ത്, ആരെയും സഹായം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയില്ല. അപ്പൊ അതാണ്. ഇപ്പൊ നമ്മളൊക്കെ എത്ര ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ചെയ്യാൻ പോലും നമുക്ക് 3-4 പേരുടെ സഹായം വേണം. ഇദ്ദേഹം അന്ധനായിട്ട് നിൽക്കുമ്പോൾ പോലും ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. തനിക്ക് ആരുടെയും സഹായം വേണ്ട. തന്റെ ശിഷ്യനെ പോലും തന്റെ പ്രഭു, തന്റെ ഗുരുവായിട്ട് കാണുകയാണ് ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ്. ആ ഒരു ഭാവം, ഇത്രയും അതീന്ദ്രിയ ഭാവത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. ഇനി അദ്ദേഹത്തിന്റെ കുറെ ലീലകളുണ്ട്. അദ്ദേഹം കുറെ കാര്യങ്ങൾ, കുറെ ഉപദേശങ്ങളുണ്ട്. അപ്പൊ നവദീപ് ധാമിൽ ഒരു ഡോക്ടർ വരും. ഈ ഡോക്ടർ പറയും, ഒരു ഭക്തനാണ്, ഗൗർ കിഷോർദാസ് ബാബാജിയുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെട്ട് ഭക്തി ഭജന ചെയ്യാൻ ആഗ്രഹിച്ചു വരുന്നതാണ്. അപ്പൊ ഇദ്ദേഹം പറയും, എനിക്ക് ഭജന ചെയ്യണം, കൂടാതെ ഞാനൊരു ഡോക്ടറല്ലേ, അപ്പൊ ഇവിടെ ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് ആരോഗ്യ ക്ലിനിക്ക് തുറക്കാം. മുരാരി ഗുപ്ത എന്ന് പറയുന്നത് ചൈതന്യ ലീലയിലുള്ള ഹനുമാനാണ് മുരാരി ഗുപ്തയായിട്ട് വരുന്നത്. അപ്പൊ മുരാരി ഗുപ്ത ഹനുമാനും ചൈതന്യ ലീലയില് അദ്ദേഹം ഒരു ഡോക്ടറായിട്ടാണ് വരുന്നത്. അപ്പൊ ഇദ്ദേഹം ഇതുപോലെ സൗജന്യമായിട്ട് ക്ലിനിക്കൊക്കെ നടത്തിയല്ലോ, അതുപോലെ ഞാനും ചെയ്യാന്ന് പറഞ്ഞു.
അപ്പോ ഈ ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ് ഉപദേശിക്കും, നിങ്ങൾക്ക് നവദീപ് ധാമിൽ ജീവിക്കാൻ ശരിക്കും താല്പര്യമുണ്ടെങ്കിൽ രോഗശാന്തി ആസ്വദിക്കുന്നവർക്കായിട്ട് ഒരു സൗജന്യ ക്ലിനിക്ക് നടത്താനുള്ള ആഗ്രഹം ഉപേക്ഷിക്കുക. കാര്യമായ സേവനം ചെയ്യുക, ഹരിഭജനം പ്രോത്സാഹിക്കുന്നത് ഒഴികെ എല്ലാം ഉപേക്ഷിക്കുക, ഹരിഭജനം മാത്രം ചെയ്യുക. ഇനി ഈ മുരാരി ഗുപ്തയെ നിങ്ങൾക്ക് ഒരിക്കലും ഇമിറ്റേറ്റ് ചെയ്യാൻ സാധിക്കില്ല. കാരണം മുരാരി ഗുപ്ത ആരാണ്? ഹനുമാനാണ്. അപ്പൊ അത്രയും വലിയ ഭക്തനാണ്. അത് നമ്മളെ പോലുള്ള സാധാരണ ഉള്ള വ്യക്തികൾക്ക് അദ്ദേഹം ചെയ്തതുപോലെ ചെയ്യാൻ സാധിക്കില്ല. മുരാരി ഗുപ്ത ഒരു രോഗശാന്തിക്ക് വേണ്ടി അദ്ദേഹം ഒരു മരുന്ന് കൊടുത്താൽ ആ മരുന്ന് കഴിക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നശിക്കും. നിനക്ക് അതുപോലെ മരുന്ന് കൊടുത്ത് ഭൗതിക ആഗ്രഹങ്ങൾ നശിപ്പിക്കാൻ സാധിക്കുമോ? അതുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് ക്ലിനിക്കൊക്കെ വെച്ച് ആൾക്കാരെ ശുശ്രൂഷിക്കുക എന്ന് പറഞ്ഞാൽ ഈ ആൾക്കാർക്ക് രോഗമുക്തി കിട്ടുമ്പോൾ എന്താണ് അവരുടെ ആഗ്രഹം? ഭൗതിക സുഖം ആസ്വദിക്കാം, നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ എനിക്ക് നന്നായിട്ട് ഭൗതികമായിട്ട് ആസ്വദിക്കാം. അപ്പൊ അങ്ങനെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലെ എൻകറേജ് ചെയ്യുന്ന, ഭൗതികമായിട്ടുള്ള താല്പര്യം കൂട്ടുന്ന തരത്തിൽ ഉള്ള കാര്യങ്ങളെല്ലാം ഉപേക്ഷിക്കുക. നീ ഇവിടെ ഹരിഭജനം മാത്രം പ്രോത്സാഹിപ്പിക്കുക. നമ്മളിങ്ങനെ ഫ്രീ ക്ലിനിക്ക് നടത്തി ആൾക്കാരെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ഭൗതിക ആഗ്രഹം നശിക്കുന്നില്ല. ഹരിഭജനം പ്രോത്സാഹിപ്പിക്കുകയാണ്, അതല്ലാതെ എല്ലാം ഉപേക്ഷിക്കുക. മറ്റെല്ലാ തരത്തിലുള്ള കർത്തവ്യങ്ങളും സേവനങ്ങളും ഒരുവനെ കേവലം കർമ്മ പ്രതിപ്രവർത്തനങ്ങളുടെ ഘോരമായ ചക്രവുമായി ബന്ധിപ്പിക്കുന്നു. അപ്പൊ നീ ഇത് ചെയ്യുമ്പോൾ പുണ്യകർമ്മമാവും. കുറെ ആൾക്കാരെ സൗജന്യമായിട്ട് ശുശ്രൂഷിക്കുന്നു, അത് പുണ്യകർമ്മമാവും. അപ്പൊ അത് കർമ്മബന്ധനത്തിൽ നിന്നെ ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് ഉപേക്ഷിക്കാനാണ് അദ്ദേഹം ആ ഡോക്ടറിനോട് ഉപദേശം കൊടുത്തത്. പിന്നെ ചില ആൾക്കാര് ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജിന്റെ അടുത്ത് ചെന്നിട്ട് ഓ മഹാരാജ്, ഞങ്ങളുടെ ബിസിനസ് എല്ലാം നല്ലോണം വരണം, എന്റെ കുടുംബത്തിന് നല്ല ഐശ്വര്യം വരണം, ഇങ്ങനെയൊക്കെ ചെന്ന് ആഗ്രഹിച്ചാണ് ചെല്ലുന്നത്. അപ്പൊ ഇദ്ദേഹം പറയും സബ് നാശ് ഹോ ഗയ, എല്ലാം നശിക്കും, നിങ്ങളുടെ എല്ലാം നശിച്ചു പോട്ടെ എന്ന് ഇദ്ദേഹം പറയും. ഇത് കേൾക്കുമ്പോൾ ആൾക്കാർ അവിടുന്ന് ഓടും, പിന്നെ അങ്ങോട്ട് വരില്ല. പക്ഷെ അദ്ദേഹം എന്താണ് നശിച്ചു പോട്ടെ എന്ന് പറയുന്നത്? എല്ലാം നശിച്ചു പോട്ടെ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ ഭൗതികമായിട്ടുള്ള ആഗ്രഹമായിട്ട് അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം പറയുന്നു എല്ലാം നശിക്കട്ടെ. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കാം. ഹരേ കൃഷ്ണ. എല്ലാരും ഭക്തിയിൽ വരണം. ഭക്തിയിൽ വരണമെന്നുണ്ടെങ്കിൽ ഭൗതിക ആഗ്രഹങ്ങൾ കുറയണം. അപ്പൊ ഈ ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങൾ കൊടുത്താൽ ഇവർക്ക് എങ്ങനെയാണ് ഭക്തിയിൽ വരാൻ തോന്നുക? അതുകൊണ്ട് ഭൗതികമായിട്ടുള്ള താല്പര്യം പോകാൻ വേണ്ടിയാണ് ഇദ്ദേഹം എല്ലാം നശിക്കും എന്ന് പറയുന്നത്. അത് പക്ഷേ ഭൗതികവാദികൾക്ക് ഭക്തിയൊന്നും ഒരു താല്പര്യമില്ല. അവർക്ക് എങ്ങനെ ഭൗതികമായിട്ട് ഉയർച്ച നേടണം എന്ന് ആഗ്രഹമുള്ളൂ. അതുകൊണ്ട് ആൾക്കാർ പോകാതായി. അപ്പൊ ആധ്യാത്മികമായിട്ട് സഹായിക്കാത്ത ഒരു കാര്യവും അദ്ദേഹത്തിന് താല്പര്യമില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനും ആരും തന്നെ വന്ന് കാണുന്നത് ഇഷ്ടമല്ല. തന്നെ ശല്യം ചെയ്യാതിരിക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഈ ശല്യം കാരണമാണ് ഇദ്ദേഹം എവിടെ പോയത്? ഈ ആൾക്കാരിങ്ങനെ അനുഗ്രഹങ്ങളൊക്കെ ചോദിച്ചു വരുന്നത് കൊണ്ട് ഇദ്ദേഹം എവിടെ പോയാ ഭജന ചെയ്യുന്ന? ശൗചാലയത്തില്. ശൗചാലയത്തിൽ പോയി അദ്ദേഹം ഭജന ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ ശൗചാലയത്തിൽ പോകുന്നു. പിന്നീട് ഒരു ദിവസം ഒരു ലോയർ വരും ഇദ്ദേഹത്തെ കാണാൻ. അപ്പൊ ഈ ലോയറിന് പറയുന്നത് തനിക്ക് താൻ ഒരു 2 ഏക്കർ ഭൂമി വാങ്ങിച്ചു, ആ ഭൂമി ഗൗർ കിഷോർദാസ് ബാബാജിക്ക് തരാം, അങ്ങേക്ക് അപ്പൊ സ്വന്തമായിട്ട് സ്ഥലം ഉണ്ടല്ലോ അങ്ങേക്ക് ഭജന ചെയ്യാൻ, അപ്പൊ ആ സ്ഥലത്ത് നിന്ന് അങ്ങേക്ക് ഭജന ചെയ്യാം. ഈ നവദ്വീപിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പൊ നവദ്വീപ് ധാമില് ഈ സ്ഥലം അങ്ങേക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ച് അങ്ങേക്ക് തരാന്ന് പറയും. ഇദ്ദേഹം പറയും 14 ലോകത്തിലുള്ള ഐശ്വര്യങ്ങളെല്ലാം ചേർത്താൽ പോലും ഈ ധാമിലെ, വൃന്ദാവനം ആണെങ്കിലോ നവദ്വീപ് ആണെങ്കിലോ, ഈ ധാമിലെ ഒരു പൊടി മണ്ണ് പോലും നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോഴാണോ 2 ഏക്കർ. ഒരിക്കലും നമുക്ക് ധാമിനെ വിലയ്ക്ക് വാങ്ങിക്കാൻ സാധിക്കില്ല. അപ്പൊ ഇത് അങ്ങേക്ക് ഞാൻ ഭൂമി തരാന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഭഗവാന്റെയാണ്. ഇത് ഭഗവാന്റെ ധാമാണ്, മറ്റാരുടെയും അല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എനിക്ക് ഒന്നും വാങ്ങിച്ചു തരാൻ സാധിക്കില്ല.
അപ്പം ഇദ്ദേഹത്തിന് ഓരോ വ്യക്തികളും നാമം ജപിക്കുമ്പോ ആ നാമം ജപിക്കുന്നതിന്റെ ഉദ്ദേശം എന്താന്ന് ഇദ്ദേഹത്തിന് വ്യക്തമായിട്ട് മനസ്സിലാവും. ഒരിക്കൽ ഒരു വ്യക്തി ഗൗരഭജനം നടക്കുകയാണ്. ഗൗര ഗൗര ഗൗരംഗ ഗൗരംഗ എന്നിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ് പറയും, ഇദ്ദേഹം പാടുന്നത് പൈസ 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 എന്നാണ്, അല്ലാതെ ഗൗരംഗ എന്നല്ല. അപ്പം ബാക്കി കൂടെയുള്ള ആൾക്കാർ പറയാം, അല്ലല്ലോ ഗൗരംഗ എന്നല്ലേ പറയുന്നത്, കേൾക്കാലോ, എങ്കിൽ അയാളുടെ അടുത്ത് പോയി ചോദിര്, നിങ്ങൾ പാടുന്നത് പൈസ പൈസ എന്നല്ലേ. അപ്പൊ അയാളുടെ അടുത്ത് പോയി ചോദിക്കും, നിങ്ങൾ പുറമേ ഗൗര ഗൗര എന്ന് പാടുന്നു, പക്ഷെ പൈസ പൈസ എന്നാണല്ലോ ആയിട്ടാണല്ലോ നമുക്ക് തോന്നുന്നത്. അപ്പൊ ഇദ്ദേഹം എന്ത് പറയും, ശരിയാണ്, ഞാനിങ്ങനെ പാടുന്നേ ഉള്ളൂ, ഈ പാട്ട് കേട്ട് എന്റെ ഭജന കേട്ട് ആരെങ്കിലും എന്തെങ്കിലും പൈസ തന്നാ എനിക്ക് എന്റെ വയറ് നിറയ്ക്കാം, അതിനുവേണ്ടി ഞാൻ പാടുന്നു എന്നേ ഉള്ളൂ. അപ്പൊ ഇതാണ് അദ്ദേഹത്തിന് ഓരോ വ്യക്തിയും ഏത് ഇന്റൻഷനിലാണ് ഈ ജപിക്കുന്നത് എല്ലാം മനസ്സിലാകും. ഒരിക്കൽ ഒരു രാജാവ്, കാശിപ്പൂരിലെ ഒരു രാജാവ് ഗൗർ കിഷോർദാസ് ബാബാജി അടുത്ത് പറയും, നീ ഇങ്ങനെ ശൗചാലയത്തിലും അങ്ങും പോയിരിക്കണ്ട, എന്റെ കൊട്ടാരത്തിലേക്ക് വരും, ആരും നിന്നെ ശല്യം ചെയ്യാൻ കാണില്ല, നിനക്ക് ഇവിടെ നിന്ന് നാമം ജപിക്കാം. അപ്പോ ഇദ്ദേഹം പറയും, ഈ കാശിപ്പൂരിൽ നിന്ന് വന്ന രാജാവിനോട് പറയും, അങ്ങേക്ക് എന്റെ കൂടെ നാമം ജപിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ കൊട്ടാരവും എല്ലാം ഉപേക്ഷിച്ചിട്ട് എന്റെ അടുത്ത് വാ, എന്റെ അടുത്തതേ ഒരു ടോയ്ലറ്റ് ഉണ്ട്, നമുക്ക് രണ്ടുപേർക്കും അതിനകത്ത് പോയിരുന്ന് നാമം ജപിക്കാന്ന് പറയും. ഒരു രാജാവിന്റെ അടുത്ത് പറയുന്നതാണ്, എല്ലാം ഉപേക്ഷിച്ച് വരാ. എന്നിട്ട് ഇദ്ദേഹം പറയും, നിങ്ങള് എന്നെ ഇപ്പോ വിളിച്ച് ആ കൊട്ടാരത്തിൽ കൊണ്ടുപോയെന്നിരിക്കട്ടെ, അവിടെ കൊണ്ടുപോയാൽ ഞാനൊരു പശുവിനെ പോലെയാണ്. ഒരു പശു ഉണ്ടെന്ന് പറഞ്ഞാൽ ആ പശുവിൽ നിന്ന് എന്തോ കാര്യത്തിന് വേണ്ടിയല്ലേ നിങ്ങൾ എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നത്, അതായത് പശു എന്ന് പറഞ്ഞാൽ അതിന്റെ പാല് കിട്ടാൻ. അതേപോലെ എന്നിൽ നിന്ന് എന്തോ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയാണ്. അതായത് ഈ പരമഹംസ പോലെയുള്ള വ്യക്തികൾ വീട്ടിൽ ഇരിക്കുക, അവരെ സേവിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് പുണ്യവും കുറെ ഐശ്വര്യവും കിട്ടും എന്നുള്ള ധാരണയുണ്ട്. അതുകൊണ്ടാണ് എല്ലാരും ഇങ്ങനെ വിളിക്കുന്നത്. അപ്പൊ ഇദ്ദേഹം പറയും, പശുവിന്റെ പാല് കിട്ടാൻ വേണ്ടിയാണ് പശുവിനെ കൊണ്ടുപോകുന്നത്, അതുകൊണ്ട് എന്നിൽ നിന്ന് എന്തോ പ്രതീക്ഷിച്ചു കൊണ്ടുപോകുന്നത് എനിക്കതിൽ താല്പര്യമില്ല. ഞാനൊരു കാളെ പോലാണ്, ഞാൻ അങ്ങനെ ആരുടെയും പിടിച്ചു കെട്ടി നിൽക്കില്ല, എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഞാൻ പോകും, അതുകൊണ്ട് എന്നെ ആരും എങ്ങും കൊണ്ടുപോകണ്ട. ഇതാണ് അദ്ദേഹം കൊടുത്ത ഉപദേശം. അങ്ങനെ ഒരുപാട് ഭൗതികവാദികൾ ഇദ്ദേഹത്തെ പിടിച്ചോണ്ട് പോകാൻ ശ്രമിക്കും, ഇങ്ങനെ അവരെ അട്രാക്ട് ചെയ്ത് അദ്ദേഹത്തിന് ഭജന ചെയ്യാൻ. കാരണം അവരുടെ എല്ലാവരുടെ ഉദ്ദേശം, മെയിൻ ഉദ്ദേശം എന്താണ്, ഇദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും അനുഗ്രഹം ലഭിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വിളിക്കുന്നത്. പിന്നീട് ഒരിക്കലാണ് ബാബാജി മഹാരാജ് ഒരു നവദമ്പതിയോട് ഗൗരവമായിട്ടുള്ള സംഭാഷണം നടത്തും. അപ്പൊ ഒരു നവദമ്പതിമാര് ഞങ്ങളെ അനുഗ്രഹിക്കണം, അവര് ഭക്തിയിൽ ആദ്യമായിട്ട് വന്നവരും കൂടെയാണ്, അപ്പൊ ഞങ്ങൾക്ക് ഭക്തിയിൽ ഉയരാൻ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് എങ്ങനെ ഒരു ഗൃഹസ്ഥ ജീവിതം ജീവിക്കും. അപ്പൊ ഇദ്ദേഹം വളരെ മനോഹരമായിട്ടുള്ള ഉപദേശം കൊടുക്കുന്നുണ്ട്. ഒരു വൈഷ്ണവ ഭാര്യയെ ഈ ലോകത്ത് കണ്ടെത്താൻ വളരെ പ്രയാസമാണ്. ഒരാൾക്ക് ഒരു ഭാഗ്യമുണ്ടെങ്കിൽ അത് കൃഷ്ണനിൽ നിന്നുള്ള അനുഗ്രഹമായി കാണണം. അപ്പൊ അത്രയും ഭാഗ്യമുള്ളവർക്ക് മാത്രമേ വൈഷ്ണവി ആയിട്ടുള്ള വ്യക്തിയെ ഭാര്യയായിട്ട് ലഭിക്കൂ. ഇനി ഭാര്യ എന്താണ് ചെയ്യേണ്ടത്? ഭാര്യയുടെ കടമയാണ് ഭർത്താവിനെ ആരാധിക്കുക, തന്റെ യജമാനനായിട്ട് തനിക്ക് ഭഗവാൻ തന്ന അനുഗ്രഹമായിട്ട് കണ്ട് ഭർത്താവിനെ ഭക്തിയിൽ ഉയരാൻ വേണ്ടി എല്ലാ സഹായങ്ങളും ഭാര്യ ചെയ്തു കൊടുക്കുക. അപ്പൊ ഭാര്യയുടെ കർത്തവ്യമാണത്, ഭർത്താവിനെ ആധ്യാത്മികമായി ഉയർച്ച ലഭിക്കാൻ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഇനി ഭർത്താവ് എന്താണ് ചെയ്യേണ്ടത്? തന്റെ ഭാര്യയെ നന്നായിട്ട് സേവനം ചെയ്യുക. അപ്പൊ ഭാര്യയുടെ നാഥനും യജമാനനുമാണ് ഭർത്താവ്. അതുപോലെ ഭർത്താവ് ഭാര്യയെ പൂജിക്കണം. കാരണം ഇവൾ കൃഷ്ണദാസിയാണ്, കൃഷ്ണദാസിയായിട്ട് കാണുക. ഇങ്ങനെ ഭർത്താവിന് ഭാര്യയെ തന്റെ ദാസിയായി കണക്കാക്കാതെ തന്റെ ഭക്തി ആവേശം സംരക്ഷിക്കാൻ കഴിയും. പക്ഷേ അവൾ എപ്പോഴും കൃഷ്ണദാസിയാണ്, അല്ലാതെ സ്വന്തം ദാസി, എന്റെ ദാസിയാണ്, എന്റെ ജോലിക്കാരിയാണ് എന്റെ ഭാര്യ, എന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളവളാണ് എന്റെ ഭാര്യ എന്ന് ചിന്തിക്കരുത്. അവൾ കൃഷ്ണദാസിയാണ് എന്ന് ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ട് ജീവിക്കുക. ഇതാണ് അദ്ദേഹം തന്റെ ആ നവദമ്പതികൾക്ക് കൊടുത്ത ഉപദേശം. പിന്നെ ഒരിക്കൽ ഒരു വ്യക്തി വളരെ നന്നായിട്ട്
പാടും. നല്ല ഭജന കേട്ടിരിക്കാൻ നല്ല സുഖമുള്ള നല്ല ശബ്ദമുള്ള ഭജന പാടുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇദ്ദേഹം ഗൗർകിഷോർദാസ് ബാബാജി മഹാരാജിന്റെ അടുത്ത് വരും. എന്നിട്ട് പറയാൻ എനിക്ക് സംസ്കൃതം പഠിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോ ഗൗർകിഷോർദാസ് ബാബാജി മഹാരാജ് ഉപദേശിക്കുന്നത് സംസ്കൃതം പഠിക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ സംസ്കൃതം പഠിക്കുന്ന എന്തിനാണ്? ഭഗവാനെ പ്രകീർത്തിക്കാൻ വേണ്ടിയാണ് സംസ്കൃതത്തിന്റെ പഠനം. അല്ലാതെ സംസ്കൃത വ്യാകരണവും അതിന്റെ ഗ്രാമറിലും മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അല്ലാതെ ഭഗവാനെ പുകഴ്ത്തുന്നില്ല, ഭഗവാനെ പ്രകീർത്തിക്കാൻ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് വെറും വേസ്റ്റ് ആണ്. അപ്പൊ ഇദ്ദേഹം ശരി, അപ്പൊ എനിക്ക് സംസ്കൃതം പഠിച്ചാൽ നല്ല രീതിയിൽ എനിക്ക് ഭഗവാനെ പ്രകീർത്തിക്കാനും പ്രശംസിക്കാനും ഭഗവാന്റെ ലീലകളൊക്കെ പറയാൻ സാധിക്കുമല്ലോ. അപ്പൊ ആൾക്കാർക്കെല്ലാം എന്നെ ഒരുപാട് ഞാൻ വലിയ ഫേമസ് ആവും എന്നൊക്കെ ചിന്തിക്കും. ഇദ്ദേഹം ഇങ്ങനെ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഇദ്ദേഹത്തിന് ഒരുപാട് ആൾക്കാർ വരാൻ തുടങ്ങി. കാരണം അത്ര മധുരമായിട്ട് ഭജന ചെയ്യും, അത്ര നല്ല പാണ്ഡിത്യവും സംസ്കൃതത്തിലുണ്ട്. നല്ല രീതിയിൽ ശ്ലോകങ്ങളൊക്കെ ചൊല്ലുമ്പോൾ കൃത്യമായിട്ട് അതിന്റെ ഗ്രാമർ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ അതിന്റെ മീറ്റർ എന്താണ് ഇതെല്ലാം പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഗൗർകിഷോർദാസ് ബാബാജി മഹാരാജ് ഒരു റിമൈൻഡർ ആയിട്ട് കൊടുക്കും, നീ ഇത് ഭക്തിയിലാണ് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ, ഭഗവാനെ പ്രകീർത്തിക്കുക എന്നൊക്കെ ഇടയ്ക്ക് ഇമ്പോർട്ടൻസ് കിട്ടും. പക്ഷെ ഇദ്ദേഹം അത് പിന്നെ സ്വീകരിക്കാതെ ഇദ്ദേഹം വിചാരിക്കും, ഞാനല്ലേ പ്രചരിപ്പിക്കുന്നത്, ബാബാജിക്ക് ആകെ നാമം ജപിക്കാനല്ലേ അറിയൂ, പ്രചരിപ്പിക്കുന്നവർക്കല്ലേ എങ്ങനെയാണ് ബാക്കിയുള്ളവരെ ഇതിലേക്ക് വരുത്താനും പ്രചരിപ്പിക്കാനും ഒക്കെ അറിയുകയുള്ളൂ, അദ്ദേഹത്തിന് ഇതൊന്നും അറിയില്ലല്ലോ എന്ന് വിചാരിച്ച് ഇദ്ദേഹം കൊടുക്കുന്ന ഈ മുന്നറിയിപ്പുകൾ ഒന്നും സ്വീകരിക്കാതെ ഇങ്ങനെ ക്ലാസ് എടുക്കാൻ തുടങ്ങി. എങ്ങനെയാണ് പ്രചരിപ്പിക്കുന്നത്? ഈ ഭഗവാനെ പ്രകീർത്തിക്കുന്നത് കുറയ്ക്കുകയും ഇതിലുള്ള ഗ്രാമറും വ്യാകരണത്തിലും കൂടുതൽ സ്ട്രെസ് കൊടുത്തും ഇങ്ങനെ പറയാൻ തുടങ്ങി, പ്രീച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രീച്ചിങ് ഒക്കെ കണ്ട് കുറെ മാതാജിമാർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ അവരുമായിട്ട് സംസാരിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ അവസാനം ഇദ്ദേഹം ഒരു മാതാജിയെ വിവാഹം കഴിച്ചു. അങ്ങനെ ഫാമിലി ലൈഫ് തുടങ്ങി. ഒരു ഭജന ചെയ്ത് ബ്രഹ്മചാരി ആവാൻ വന്ന വ്യക്തിയാണ്. ഇത് കേട്ട് ഗൗർകിഷോർദാസ് ബാബാജി മഹാരാജ് ഉറക്കെ ചിരിക്കും. കാരണം അദ്ദേഹത്തിന് അറിയായിരുന്നു, ഈ പോകുന്ന പോക്ക് കണ്ടപ്പോഴേ മനസ്സിലായി ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന്. ഞാൻ ആ നിർദ്ദേശം കൊടുത്തത് സ്വീകരിച്ചില്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങളിലൊക്കെ വന്നുപെടും. അപ്പൊ നമ്മൾ വിചാരിക്കുമോ വിവാഹം കഴിക്കുന്ന പ്രശ്നമാണോ എന്ന്. പക്ഷെ വിവാഹം കഴിച്ചാൽ കാരണം ഈ വ്യക്തി വന്നത് ഉദ്ദേശം ഗൃഹസ്ഥ ജീവിതം സ്വീകരിക്കാനായിരുന്നില്ല, പിന്നീട് ഇങ്ങനെ മാറിപ്പോയതാണ്. അതാണ് ഇതിനകത്തുള്ള പ്രശ്നം. പിന്നീട് ഒരു ലീലയും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം. ഒരുപാട് ലീലകളുണ്ട് അദ്ദേഹത്തിന്റെ കാര്യം പറയാനാണെങ്കിൽ തന്നെ. പിന്നീട് ഒരിക്കൽ നമ്മുടെ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന്റെ ഒരു ശിഷ്യനുണ്ട്, വിനോദ് ബിഹാരി ബ്രഹ്മചാരി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ വിനോദ് ബിഹാരി ബ്രഹ്മചാരി ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന്റെ അടുത്ത് പറയും, ഗുരു മഹാരാജ്, എനിക്ക് ഗൗർകിഷോർദാസ് ബാബാജിയെ കാണണമെന്ന് വളരെ ആഗ്രഹമുണ്ട്, ഞാൻ അദ്ദേഹത്തെ ഒന്ന് പോയി കണ്ടോട്ടെ. പറയാ ശരി, നീ പോയി കണ്ടോളൂ. എവിടെയാണ് നമ്മൾ ഗൗർകിഷോർദാസ് ബാബാജി മഹാരാജ് ഇരിക്കുന്നത്? ശൗചാലയത്തിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ശൗചാലയത്തിൽ പോയിട്ട് കതക് മുട്ടുമ്പോ ആരാണത്? അപ്പം പറയാം, എനിക്ക് അങ്ങനെയൊന്ന് കാണണം, ഇറങ്ങി പോണം, എന്നെ ആര് ശല്യം ചെയ്തെന്ന് പറഞ്ഞ് ഭയങ്കര ഉറക്കെ പറയും. അപ്പൊ ഇദ്ദേഹം വിഷമിച്ച് തിരിച്ചു വന്നിട്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന്റെ അടുത്ത് പറയും, എനിക്ക് കാണാൻ പറ്റിയില്ല, അദ്ദേഹം ആരെയും കാണാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, പക്ഷെ എനിക്ക് അദ്ദേഹത്തെ കാണാൻ വലിയ ആഗ്രഹമുണ്ട്. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി പ്രഭുപാദർ പറയും, സാരമില്ല, നീ ഒരു വട്ടം കൂടെ പോ, എന്നിട്ട് പറയണം നീ എന്റെ ശിഷ്യനാണ് എന്നും കൂടെ പറയും. അങ്ങനെ വീണ്ടും ഈ ആരാണ് വിനോദ് ബിഹാരി ബ്രഹ്മചാരി വീണ്ടും ചെന്നിട്ട് കതക് മുട്ടി, ആ ടോയ്ലറ്റിൽ കതക് മുട്ടിയപ്പോ പറയും, ആരാണെന്ന് ചോദിക്കുമ്പോ പറയും, ഞാൻ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന്റെ ശിഷ്യനാണ് എന്ന് പറയും. ഇത് കേട്ടപ്പോ ഓ അമരപ്രഭു എന്ന് പറഞ്ഞ് അദ്ദേഹം കതക് തുറന്നു വന്നിട്ട് ഈ ഭക്തനെ നന്നായിട്ട് അങ്ങ് ആലിംഗനം ചെയ്യും. അപ്പൊ ഇദ്ദേഹത്തിന് ഈ വിനോദ് ബിഹാരി ബ്രഹ്മചാരിക്ക് എന്തെന്നില്ലാത്ത ഒരു
ഭാവം വന്നു. കാരണം ഗൗർ കിഷോർ ദാസ് പരമഹംസയായിട്ടുള്ള വ്യക്തി എന്നെ ആലിംഗനം ചെയ്യുകയോ അപ്പൊ എനിക്ക് എന്ത് ഭാഗ്യാണ് ഈ ലഭിച്ചതെന്ന് ചിന്തിച്ചു. അപ്പം ഇദ്ദേഹം ചോദിക്കും, നിനക്ക് മനസ്സിലായോ ഞാൻ എന്തിനാണ് നിന്നെ ഇങ്ങനെ ആലിംഗനം ചെയ്തത്? അപ്പൊ ഇദ്ദേഹം പറയും, ഇല്ല, എന്തായാലും അങ്ങയുടെ കാരുണ്യം എനിക്ക് ലഭിച്ചു, അത്രേ എനിക്ക് അറിയൂ. എന്നിട്ട് പറയും, ഗൗർ കിഷോർ ദാസ് ബാബാജി പറയും, ഇതിന് പിന്നിൽ ഒരു കാര്യമുണ്ട്. കാരണം അമർ പ്രഭു എന്ന് പറയുന്നത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിനെയാണ് പറയുന്നത്. അവൻ നല്ല രീതിയിലാണ് പ്രചാരണം ചെയ്യുന്നത്, ശുദ്ധ ഭക്തിയാണ് പ്രചാരണം ചെയ്യുന്നത്. അതിനാൽ തന്നെ ഒരുപാട് ശത്രുക്കളുണ്ട്. ഇനി ഒരിക്കൽ ചില ആൾക്കാര് അവനെ കൊല്ലാൻ ശ്രമിക്കും. ഇനി വരാൻ പോകുന്ന കാര്യമാണ് ഇദ്ദേഹം പറയുന്നത്, കൊല്ലാൻ ശ്രമിക്കും. അപ്പോൾ എന്റെ ശിഷ്യനെ രക്ഷിക്കുന്നത് നീയായിരിക്കും. അപ്പൊ ഞാൻ നീ ആയിരിക്കും ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിനെ രക്ഷിക്കുന്നത്. നിന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ നിന്നെ ആലിംഗനം ചെയ്തത്. ഞാൻ നിന്നെ ആലിംഗനം ചെയ്തത് കൊണ്ട് നിനക്കെന്നും സംരക്ഷണം ലഭിക്കും. നീ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിനെ രക്ഷിച്ചത് കൊണ്ട് ഞാൻ നിന്നെ ആലിംഗനം ചെയ്ത് നിനക്ക് സംരക്ഷണം തരികയാണ്. നമുക്കറിയാം അല്ലേ, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ലീലയിൽ തന്നെ അദ്ദേഹത്തിനെ കൊല്ലാൻ ശ്രമിച്ചത് ഓർമ്മയുണ്ടോ? അദ്ദേഹത്തിനെ വധിക്കാനായിട്ട് പോലീസ് സ്റ്റേഷനിൽ തന്നെ ചെന്ന് പറയുന്നുണ്ട്. ആ ലീല ഓർമ്മയുണ്ടോ? നമ്മള് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ലീല പറഞ്ഞപ്പോ പറഞ്ഞു, ഈ ആരാണ് ഇതിന് പിന്നിൽ, ഇദ്ദേഹത്തിനെ വധിക്കാനായിട്ട് നടക്കുന്ന ആൾക്കാർ ആരൊക്കെയാണ്? എങ്ങനെയുള്ള ആൾക്കാരാണ് ഇദ്ദേഹത്തിന് എതിരായിട്ട് നിൽക്കുന്നത്? ഹരേ കൃഷ്ണ. ആർക്കും ഓർമ്മയില്ല? ഇദ്ദേഹം ആർക്ക് എതിരായിട്ടാണ് നിൽക്കുന്നത് മെയിൻ ആയിട്ട്? ഓർമ്മയുണ്ടോ? ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട് മാതാജി. പെട്ടെന്നത് ഓർമ്മ വന്നില്ല, ഓർമ്മ അല്ല, എന്തായാലും വരുന്നില്ല. പറഞ്ഞോളൂ, ഗസ് ചെയ്ത് പറഞ്ഞോളൂ, എന്തായിരുന്നു? പോലീസുകാർക്ക് ഭക്തി ഉണ്ടായിരുന്നു ഇദ്ദേഹത്തോട്, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിനോട്. ആരാണെന്ന് അത് കറക്റ്റ് ആയിട്ട് ഓർമ്മ വന്നില്ല. ഇദ്ദേഹം കൂടുതലായിട്ട് ഈ ജാതി ഗോസ്വാമിമാരുണ്ടല്ലോ, ഇവർക്കാണ് അത്ര ദേഷ്യം. കാരണം ഇദ്ദേഹം പറയും, ജന്മം കൊണ്ടല്ല ഭക്തനാകുന്നത്. ഇദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെല്ലാം, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ശിഷ്യന്മാരെല്ലാം പല പല കുടുംബത്തിൽ ജനിച്ചതാണ്. ഇപ്പൊ ഗൗർ കിഷോർ ദാസ് ബാബാജി മഹാരാജ് വരെ വൈശ്യ കുടുംബത്തിൽ ജനിച്ചതാണ്, ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചതല്ല. അപ്പോ ഇദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ പല കുടുംബത്തിൽ ജനിച്ചു, പക്ഷെ അവര് കർമ്മം കൊണ്ട് അവരെല്ലാം ബ്രാഹ്മണരായി മാറി. അപ്പൊ അങ്ങനെയുള്ളവരെ ഈ ജാതി ഗോസ്വാമിമാർ, അതായത് ജന്മം കൊണ്ട് മാത്രമേ ബ്രാഹ്മണനും വൈഷ്ണവനാകാവൂ എന്ന് ചിന്തിക്കുന്നവരെ, അവർക്കെതിരായിട്ട് ശക്തമായിട്ട് പ്രതികരിക്കും ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. അപ്പൊ സഹിക്കാൻ വയ്യാതെ അങ്ങ് കൊന്നുകളയാൻ തീരുമാനിക്കുന്നതാണ്. അങ്ങനെ 12 വട്ടം ഇദ്ദേഹത്തെ വധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതെല്ലാം മുൻകൂട്ടി ഗൗർ കിഷോർ ദാസ് ബാബാജി മഹാരാജ് കണ്ടു. ഈ 12 വട്ടവും ഇദ്ദേഹത്തെ രക്ഷിക്കുന്നത് ഈ പറഞ്ഞ ഈ ബ്രഹ്മചാരിയാണ്, വിനോദ് ബിഹാരി ബ്രഹ്മചാരിയാണ്. അപ്പോ ഒരു ദിവസം ഇതുപോലെ കൊല്ലാനായിട്ട് വന്നപ്പോ ഈ വിനോദ് ബിഹാരി ബ്രഹ്മചാരി എന്ത് ചെയ്തു? തന്റെ ദേഹത്തുള്ള വെള്ള വസ്ത്രം ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന് കൊടുത്തു. എന്നിട്ട് അദ്ദേഹം ഇട്ട കാവി വസ്ത്രം വിനോദ് ബിഹാരി ബ്രഹ്മചാരി ഇടും. എന്നിട്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ അടുത്ത് ബാക്കിലൂടെ ഓടിപ്പോകാൻ പറയും. എന്നിട്ട് ഇദ്ദേഹം എല്ലാരും വരുന്നിടത്ത് ഇങ്ങനെ തിരിഞ്ഞെന്ന് പോയി. ഇദ്ദേഹത്തിനെ കണ്ടാലും ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറുമായിട്ട് നല്ല സാമ്യമുണ്ട്, മുഖത്തിന് നല്ല സാമ്യമുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് നോക്കുമ്പോൾ ഇദ്ദേഹം ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ആണെന്നേ തോന്നും. അങ്ങനെ ആൾക്കാരെല്ലാം ദേ പോകുന്നു, അവനെ കൊല്ലൂ എന്ന് പറഞ്ഞ് എല്ലാരും കയ്യിൽ വാളും വടിയും എല്ലാം ഏന്തിക്കൊണ്ട് ഓടുകയാണ്. പക്ഷെ ഇദ്ദേഹം നല്ല സ്പീഡിലാണ് ഓടുന്നത്, നല്ല ഒരു അത്ലറ്റ് ആണ്. അങ്ങനെ ഓടി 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 ഇദ്ദേഹം രക്ഷപ്പെടും. ഒരു പോറല് പോലും പറ്റാതെ അദ്ദേഹം രക്ഷപ്പെടും. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് എവിടുന്നാണ് സംരക്ഷണം കിട്ടിയത്? ഈ വിമൽ ബിഹാരി ബ്രഹ്മചാരിക്ക് ആ സംരക്ഷണം എവിടുന്നാണ് കിട്ടിയത്? ഗൗരകിഷോർ ഗൗരകിഷോർ ദാസ് ബാബാജി ആലിംഗനം ചെയ്തു. കാരണം അദ്ദേഹം പറഞ്ഞു, ഈ ആലിംഗനം നിന്നെ രക്ഷിക്കും. അങ്ങനെ എല്ലാ വട്ടവും ഇദ്ദേഹം ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിനെ ഈ അപകടത്തിൽ നിന്ന് രക്ഷിക്കും. ഇദ്ദേഹത്തിനും ഒരു പോറൽ പോലും വരാതെ തിരിച്ചു കിട്ടും.
അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന് അത്ര സ്നേഹമാണ് തന്റെ ഗുരു മഹാരാജിനും. കൂടാതെ ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ് അദ്ദേഹത്തിന് ഒരേ ഒരു ശിഷ്യനേ ഉള്ളൂ. ആ ശിഷ്യന്റെ അടുത്തും അത്രയും അകമഴിഞ്ഞ സ്നേഹമാണ്. ഇദ്ദേഹം പറയും, എനിക്ക് 1000 നാവുകളും ഉണ്ടെങ്കിൽ ഓരോ നാവിലും എനിക്ക് എന്റെ ഗുരുവിനെ കുറിച്ച് പ്രകീർത്തിക്കണം. അപ്പൊ ആ ഭാവത്തിലാണ് ഭക്തി സിദ്ധ ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ്. ഹരേ കൃഷ്ണ. അപ്പൊ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. നാളെയല്ല, അടുത്ത ആഴ്ച. ഇനി കുറച്ചുകൂടെ ലീലകളുണ്ട്. ഇദ്ദേഹത്തിന്റെ അടുത്ത് പല പല ഭക്തന്മാര് സമീപിക്കുമ്പോഴും ഇദ്ദേഹം കൊടുക്കുന്ന ഉപദേശങ്ങൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ അത് നമുക്ക് അടുത്ത ആഴ്ച കാണാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല ഗൗര കിഷോർ